Krishna, Krishna Krishna, Hare Rama, Krishna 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 Krishna, Hare Krishna, Hare Krishna. എല്ലാവർക്കും ഹരേ കൃഷ്ണ മാതാജി. ക്ലാസ്സിലേക്ക് സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരവ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ. നാനാശാസ്ത്രവിചാരണൈക നിപുണോ സദ്ധർമ്മ സംസ്ഥാപകോ ലോകാനാം ഹിതകാരിണോ ത്രിഭുവനേ മാന്യോ ശരണ്യാകരോ രാധാകൃഷ്ണ പദാരവിന്ദ ഭജന നന്ദേന മത്താലികോ വന്ദേ രൂപ സനാതനോ രഘുയുഗോ ശ്രീജീവ ഗോപാലകോ. हरे कृष्णा. श्री श्री राधा गोविंद की जय. ഷഡ്ഗോസ്വാമിമാർക്കുള്ള സമർപ്പണം. അപ്പോ ഭക്തിരസാമൃത സിന്ധുവില് 64 ഭക്തിയുത സേവനങ്ങളെ കുറിച്ചാണ് കണ്ടുകൊണ്ടിരുന്നത്. അതിൽ 64 കഴിഞ്ഞു. ഇപ്പൊ ഈ 64 ഭക്തിയുത സേവനങ്ങളെ കുറിച്ച് പറഞ്ഞതിന് ശേഷം അടുത്ത അധ്യായത്തില് 64 അവസാനം പറഞ്ഞ 5 കാര്യങ്ങൾ. അപ്പോ പഞ്ചാംഗ ഭക്തിയെ കുറിച്ചാണ് 13ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണാൻ പോകും. പഞ്ചാംഗ ഭക്തി ഇപ്പൊ വളരെ പ്രധാനപ്പെട്ടതാണ്. അവസാനത്തെ 5 ഐറ്റംസ് ഭക്തിയുത സേവനത്തിൽ പറഞ്ഞിരിക്കുന്നത്. 64 എണ്ണത്തിൽ അവസാനം പറഞ്ഞ 5 എണ്ണം പഞ്ചാംഗ ഭക്തി. ഈ 5 കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാ ദിവസവും ചെയ്യാനുള്ളതാണ്. കൂടാതെ ഇതിന്റെ ശക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് അത്ര വിശ്വാസമില്ലാതെ തന്നെ നമ്മൾ ഇത് ചെയ്യുകയാണെങ്കിൽ, വിശ്വാസക്കുറവുണ്ടെങ്കിൽ പോലും നമ്മൾ ഈ 5 കാര്യങ്ങൾ ചെയ്താൽ, അപരാധമില്ലാതെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു ഭഗവാനിലോടുള്ള പ്രേമം വളർത്താനായിട്ട് കഴിയും. നമ്മൾ ഭഗവാനുമായിട്ട് കണക്റ്റ് ആവും പെട്ടെന്ന് തന്നെ. നമുക്ക് അറിയാം, ഇപ്പോ ഭക്തരില് തുടക്കക്കാരാണെങ്കിൽ പോലും നാമജപം, ആ 5 കാര്യങ്ങളിൽ ആദ്യത്തേതാണ് പ്രധാനപ്പെട്ട ഒരെണ്ണമാണ് നാമജപം. ആ നാമജപത്തിലൂടെ തന്നെ നമുക്ക് ആധ്യാത്മികമായിട്ടുള്ള ഒരു ആനന്ദം ഭക്തിയിൽ തുടക്കക്കാരായിട്ടുള്ള കനിഷ്ഠ അധികാരികളിൽ പോലും കാണുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ ഭക്തിയുത സേവനത്തിൽ ഉയരാനായിട്ട് ഈ 5 കാര്യങ്ങൾ പ്രധാനപ്പെട്ടതാണ്. ഈ 5 കാര്യങ്ങൾ സഹായിക്കുന്നത്. അതാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്, പഞ്ചാംഗ ഭക്തി. അപ്പൊ പഞ്ചാംഗ ഭക്തിയില് 5 കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരിക്കുകയാണ്. മൂർത്തി സേവ. 5 കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാമോ? പഞ്ചാംഗ ഭക്തി. സത്സംഗം, സങ്കീർത്തനം, ഭഗവാന്റെ വിഗ്രഹ പൂജ, ഭാഗവത പുരാണം, ഭാഗവത പാരായണം. അതെ, ഭാഗവത പാരായണം, പിന്നെ ഭഗവാന്റെ വിഗ്രഹ ആരാധന, മധുരാവാസം, പിന്നെ എന്താണ്, നാമജപം, ഭക്തന്മാരുമായിട്ടുള്ള സംഘം. അപ്പൊ ഈ 5 കാര്യങ്ങൾ അത് നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്നുണ്ട്. നമ്മൾ എല്ലാ ദിവസവും രാവിലെ നാമം ജപിക്കുന്നുണ്ട്. 5. അതിലെ 5 എണ്ണത്തിൽ ഏതാണ് ഏറ്റവും പ്രധാനം എന്ന് ചോദിച്ചാൽ അത് നാമജപമാണ്. അപ്പം നാമം ജപിക്കുന്നുണ്ട്, ശ്രീമദ് ഭാഗവതം വായിക്കുന്നുണ്ട്. നമുക്ക് ടെമ്പിള് തന്നെ അതിന് എല്ലാ കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഭക്തന്മാരുമായിട്ട് ചേർന്നാണ് നമ്മൾ ശ്രീമദ് ഭാഗവതം വായിക്കുന്നത്. അപ്പൊ അവിടെ ഭക്തസംഘം വരുന്നുണ്ട്. നാമജപം, ഭക്തസംഘം, പിന്നെ മംഗലാരതി, വിഗ്രഹാരാധന നടത്തുന്നു. പിന്നെ മധുരാവാസം. മധുരാവാസം എന്ന് പറഞ്ഞാൽ അത് നമ്മളുടെ ഭാവം. നമുക്ക് എല്ലാ ദിവസവും മധുരയിൽ പോകാൻ സാധിക്കില്ല.
മധുര അല്ലെങ്കിൽ വൃന്ദാവനം ധാമിൽ പോകാൻ സാധിക്കില്ല. പക്ഷെ നമ്മളുടെ ഭാവം നമ്മൾ മധുരയിലാണ്, നമ്മൾ എവിടെയാണെങ്കിലും അത് ഭഗവാന്റെ ധാമിലാണ് എന്നുള്ള ആ ഭാവത്തിൽ ഇരിക്കുക. അപ്പൊ നമ്മൾ ഇസ്കോൺ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ അതും ഭഗവാന്റെ ധാമം പോലെയാണ്. പ്രഭുപാദർ പറയും ക്ഷേത്രങ്ങളെല്ലാം വൈകുണ്ഠമാണ്. കാരണം വൈകുണ്ഠത്തിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും തന്നെയാണ് ക്ഷേത്രങ്ങൾ ചെയ്യുന്നത്. വൈകുണ്ഠത്തിലും എല്ലാ സമയവും ഭക്തന്മാരെന്താ ചെയ്യുന്ന, ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇസ്കോൺ ക്ഷേത്രങ്ങളിലും വൈകുണ്ഠത്തിൽ ചെയ്യുന്ന അതേ ആക്ടിവിറ്റീസ് തന്നെ, പ്രവർത്തികൾ തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. നമ്മൾ ഭഗവാന്റെ വിഗ്രഹം ആരാധിക്കുന്നു, രാവിലെ നാമം ജപിക്കുന്നു, പിന്നെ ഭാഗവത പാരായണം, അല്ലെങ്കിൽ പിന്നെ വൈകിട്ട് ഭഗവത്ഗീത പ്രസാദം കഴിക്കുന്നു. അപ്പൊ ഫുൾ ടൈം സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഭഗവാൻ. കൂടാതെ ക്ഷേത്രത്തിൽ നിന്ന് ഇടയ്ക്ക് യാത്രകളും ഉണ്ട്. എല്ലാവരും ചേർന്ന്, ഭക്തന്മാരെല്ലാം ചേർന്ന് യാത്രകൾക്കും. അപ്പൊ ഈ 5 കാര്യങ്ങൾ ആണ് പഞ്ചാംഗ ഭക്തി. മധുരാവാസം, ഭഗവാന്റെ വിഗ്രഹ പൂജ, ശ്രീമദ് ഭാഗവത പാരായണം, ഭക്തസേവനം, ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്നീ 5 ഭക്തിപര പ്രവർത്തനങ്ങൾ ഒരു പ്രാരംഭ ഭക്തനിൽ പോലും ഭക്തിജന്യമായ ഹർഷോന്മാദം ഉളവാക്കാൻ പോന്നത്ര ശക്തമാണെന്ന് രൂപഗോസ്വാമി പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ പ്രാരംഭ ഭക്തർ, കനിഷ്ഠാധികാരികളിൽ പോലും ഭക്തിയിൽ തുടക്കത്തിൽ വരുന്നവർക്ക് പോലും ഇതിലൊരു താല്പര്യം ജനിക്കും. വീണ്ടും അവർക്ക് നാമം ജപിക്കാനും വീണ്ടും ക്ഷേത്രത്തിൽ വരാനും ഒക്കെ തോന്നുന്നു. അപ്പൊ അതിനെല്ലാം ഹർഷോന്മാദം ഉളവാക്കാൻ അത്ര ശക്തിയാണ് ഈ പറയുന്ന പഞ്ചാംഗ ഭക്തികൾ. ഇതിൽ ആദ്യത്തേത് ഇവിടെ പറയുന്നത് ഭഗവത് രൂപത്തെ അഥവാ വിഗ്രഹത്തെ ആരാധിക്കുന്നതിനെ പറ്റി ആണ് പറയുന്നത്. അപ്പൊ അതായത് വിഗ്രഹ ആരാധന, ഭഗവാനെ സേവിക്കുന്നത്. നിങ്ങൾക്ക് ആസ്വദിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ കേശിഘട്ടയുടെ തീരത്ത് പോകരുത്. അതായത് ഇവിടെ പറയുന്നത്, പ്രിയപ്പെട്ട സുഹൃത്തെ, ഭൗതിക ലോകത്തെ നിന്റെ ചങ്ങാതികളുമായുള്ള കൂട്ടുകെട്ടിൽ നിന്നുണ്ടാകുന്ന ആനന്ദം അനുഭവിക്കാൻ ആഗ്രഹമുള്ള ആളാണ് നീയെങ്കിൽ കേശിഘട്ട, വൃന്ദാവനത്തിലെ സ്നാനഘട്ടാണ്, അവിടെ തീരത്ത് പോകരുത്. കാരണം അവിടെ ആരുണ്ട്? അവിടെ കൃഷ്ണനുണ്ട്. ആ കൃഷ്ണനെ നോക്കരുത്. അദ്ദേഹം ഗോവിന്ദനാണ്, അത്യന്തം വശ്യമാണ്. അദ്ദേഹത്തിന്റെ കണ്ണുകൾ, കയ്യിൽ ഓടക്കുഴൽ, നെറുകയിൽ മയിൽപ്പീലി, ആകാശത്തിലെ നറുനിലാവിൽ കുളിച്ചു വെട്ടിത്തിളങ്ങുന്ന തിരുവുടൽ, ആ കാർമേഘം വർണ്ണനായിട്ട് ഭഗവാൻ നല്ല വശ്യമായ കണ്ണുകളോടുകൂടി, തലയിൽ മയിൽപ്പീലി ചൂടി, കയ്യിൽ ഓടക്കുഴൽ ഏന്തി നിൽക്കുന്ന, കേശിഘട്ടിൽ നിൽക്കുന്ന കൃഷ്ണനെ കണ്ടാൽ പിന്നെ നമ്മുടെ ഭൗതികമായിട്ടുള്ള ചങ്ങാതിമാരുമായിട്ട് കൂട്ടുകെട്ടില്ല. അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ട് ഇങ്ങനെ പറയാണ്. അതായത് എന്താ പറയുന്നത്, ഇപ്പൊ തന്നെ നമ്മുടെ കാര്യം തന്നെ നോക്കാം. പണ്ട് നമുക്ക് ഒരുപാട് സുഹൃത്ത് വലയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫ്രീ ടൈം കിട്ടുമ്പോഴൊക്കെ നമ്മൾ സുഹൃത്തുക്കളുമായിട്ട് സംസാരിക്കും, ഫോണിൽ സംസാരിക്കും, അവരുടെ അടുത്ത് അവരുമായിട്ട് ചില സമയങ്ങളൊക്കെ ചെലവഴിക്കും. പക്ഷെ നമ്മൾ കൃഷ്ണാനുഭവത്തിൽ വന്നു, കൃഷ്ണനെ മനസ്സിലാക്കി, ഭഗവാനുമായിട്ട് അടുത്ത് കഴിഞ്ഞപ്പോ നമ്മൾ ആ സുഹൃത്തുക്കൾ, കാരണം ആ സുഹൃത്തുക്കൾക്ക് നമ്മളുടെ മാറ്റം അവർക്ക് സ്വീകരിക്കാൻ കഴിയുന്നില്ല. അവരെ ഓരോ അടുത്ത് പോകാനൊക്കെ വിളിക്കുമ്പോൾ നമ്മൾ പോകുന്നില്ല. അപ്പൊ അവരുമായിട്ട് പണ്ടുള്ള ആ റിലേഷൻ കുറഞ്ഞു വരുവാണ്. അപ്പൊ നമ്മൾ കൂടുതൽ സമയം ഭഗവാന് വേണ്ടി ചെലവാക്കുന്നു. മറ്റു സുഹൃത്തുക്കളുമായിട്ടുള്ള ബന്ധത്തില് അവരുമായിട്ടുള്ള ആ സമയം ചെലവാക്കുന്നത് വളരെ കുറഞ്ഞു വരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, നിങ്ങൾക്ക് ചങ്ങാതിമായിട്ടുള്ള കൂട്ടുകെട്ട് വേണമെന്നുണ്ടെങ്കിൽ ആ കേശിഘട്ടിൽ പോലെ. കാരണം കൃഷ്ണനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എല്ലാം മറന്നു ആ ഭഗവാന്റെ അടുത്തേക്ക് എത്തും. അതാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണന്റെ രൂപം കാണാൻ പരോക്ഷമായി, കാവ്യാത്മകമായി നമ്മോട് പറയുകയാണ്, നമുക്ക് ഭൗതികമായിട്ടുള്ളതിലൊന്നും ആകർഷണം ഉണ്ടാകില്ല ഭഗവാനെ കണ്ടാൽ. നിസ്സംഗതയാണ് ഭാവഭക്തിയുടെ മുഖമുദ്ര. വീട്ടിൽ വെച്ച് പൂജിക്കുന്ന ശ്രീമൂർത്തിയോട്, അതായത് കൃഷ്ണ വിഗ്രഹത്തോട് സ്നേഹമുള്ളയാൾ സമൂഹത്തോടും സുഹൃത്തുക്കളോടും മറ്റുമുള്ള ബന്ധം മറക്കും. അതാണ് ഈ പറഞ്ഞതിന്റെ സാരം. അതിനാൽ വീട്ടിൽ കൃഷ്ണ വിഗ്രഹം സ്ഥാപിച്ച് സകുടുംബം അതിനെ ആരാധിക്കേണ്ടത് ഓരോരുത്തരുടെയും ധർമ്മമാണ്. അപ്പൊ നമ്മളുടെ ക്ലബിൽ പോകുന്നത്, സിനിമാശാല, നൃത്തകേന്ദ്രം തുടങ്ങിയവയുടെ സന്ദർശനം, പുകവലി, മദ്യപാനം, അങ്ങനെ അനാവശ്യമായ പ്രവർത്തനം, ഇതിൽ നിന്നും എല്ലാം രക്ഷപ്പെടാൻ ഏറ്റവും നല്ല മാർഗമാണ് ഈ മൂർത്തിയെ ആരാധിക്കുക.
ഈ മൂർത്തിയിൽ നമുക്ക് ഒരു ആരാധന വന്ന് ആ വിഗ്രഹത്തോടുള്ള സ്നേഹം ഉണർന്നാൽ ഭൗതികമായിട്ടുള്ള ഒന്നിനോടും നമുക്ക് താല്പര്യം ഉണ്ടാകില്ല. ഇത്തരം അംഗത്വങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രീമൂർത്തിയെ പൂജിക്കുക. അപ്പൊ ഇത് നമ്മുടെ ഭാവത്തിലേക്ക് ഉയർത്തും. നമുക്ക് ഭഗവാനോടുള്ള ഭക്തി ഭാവത്തിലേക്ക് ഉയർത്തുകയാണ്. അപ്പൊ മറ്റുള്ള ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ താല്പര്യമില്ലാതെ ആകും. ഇനി രണ്ടാമത്തതാണ് ശ്രീമദ് ഭാഗവതം വായിക്കുന്നത്. ശ്രീമദ് ഭാഗവതം അമല പുരാണമാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. ഭഗവാനുമായിട്ട് നമ്മളെ ബന്ധിപ്പിക്കുന്നതാണ് ശ്രീമദ് ഭാഗവതം. ഈ ശ്രീമദ് ഭാഗവതം കേൾക്കുമ്പോൾ തന്നെ നമ്മളുടെ ഉള്ളിൽ വിരക്തി ഉണ്ടാകും. ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ വാക്കുകളാണ്, ഭഗവാന്റെ ഗീതമാണ്. ശ്രീമദ് ഭാഗവതം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ലീലകളെ കുറിച്ചാണ്. ഭഗവാൻ ചെയ്ത ഒരു ഭക്തന്മാരോട് ആയിട്ട് ചേർന്ന ഓരോ പല പല ലീലകൾ, കൂടാതെ ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചുള്ള കാര്യങ്ങളുമാണ് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നത്. പിന്നെ ചൈതന്യ ചരിതാമൃതം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ മനസ്സാണെന്ന് പറയും. ഭഗവാന്റെ ഹൃദയമാണ് ചൈതന്യ ചരിതാമൃതം. അപ്പോൾ എന്താണ് വിഗ്രഹാരാധന കഴിഞ്ഞു. ഇനി അടുത്തത് ശ്രീമദ് ഭാഗവതം. രൂപഗോസ്വാമി തുടർന്നു. എന്റെ വങ്കനായ സുഹൃത്തെ, ഫലകാംക്ഷയോടെയുള്ള കർമ്മങ്ങളുടെ ഫലത്തെയും സാമ്പത്തിക നേട്ടങ്ങളെയും മുക്തിയെയും എല്ലാം അപവദിക്കുന്ന ശ്രീമദ് ഭാഗവതത്തിന്റെ മംഗളദായകത്വത്തെ കുറിച്ച് നിങ്ങൾ ഒട്ടൊക്കെ കേട്ടിരിക്കുമല്ലോ. ഇനിയിപ്പോൾ ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് വർണ്ണിക്കുന്ന ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിലെ ശ്ലോകങ്ങൾ ക്രമേണ നിങ്ങളുടെ കർണികകളിലൂടെ ഹൃദയത്തിലെത്തുമെന്ന കാര്യം തീർച്ചയായും. അപ്പൊ ഭാഗവത ശ്രവണം കേൾക്കുമ്പോൾ നമ്മളുടെ ചെവിയിലൂടെ അത് ഹൃദയത്തിലേക്കാണ് എത്തുക. അങ്ങനെ ചെവിയിലൂടെ ഹൃദയത്തിലേക്ക് എത്തി നമ്മളുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. സാമ്പത്തിക ലാഭം, അനുഷ്ഠാനപരമായ കർമ്മങ്ങളുടെ ഫലം, സായുജ്യം എന്നിവയെല്ലാം ചപ്പുചവറു പോലെ എറിഞ്ഞു കളയാതെ ശ്രീമദ് ഭാഗവതം മനസ്സിലാക്കാനാവില്ലെന്ന് ഭാഗവതത്തിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഭക്തിയുത സേവനത്തെ കുറിച്ച് മാത്രമാണ് ഭാഗവതം പറയുന്നത്. ശ്രീമദ് ഭാഗവതം ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ഭാഗവത പാരായണക്കാരുണ്ട്. അവരുടെ ഉദ്ദേശം എന്താണ്? ഇതിലുള്ള ഭക്തിയൊന്നുമല്ല. അവർക്ക് പണം കിട്ടണം, സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ലാഭം കിട്ടണം, അല്ലെങ്കിൽ അവർക്ക് സായുജ്യം, ഞാനിത് വായിച്ചത് കൊണ്ട് എനിക്ക് മുക്തി കിട്ടും. അപ്പൊ ആ മുക്തി എന്തോ ഒരു ഫലം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ ശ്രീമദ് ഭാഗവതം വായിക്കുന്നത്. അത് രസിച്ച് അത് ആനന്ദത്തോടു കൂടി അത് കേൾക്കാനുള്ള ആനന്ദത്തിലല്ല, ആ ഒരു ഭാവം അവരിൽ വരുന്നില്ല. ഭക്തിയുത സേവനം മാത്രമാണ്. നമുക്ക് കൂടുതൽ കൂടുതൽ ഭഗവാനുമായിട്ട് അടുക്കാനും മറ്റൊന്നും ആഗ്രഹിക്കാതെ. ഇപ്പൊ തന്നെ നമ്മൾ എല്ലാ ദിവസവും മുടങ്ങാതെ ശ്രീമദ് ഭാഗവതം ശ്രമിക്കുന്നുണ്ട്. രാവിലെ 7 മണി തൊട്ട് 8 മണി വരെ എല്ലാരും വന്ന് മാതാജിമാരെല്ലാരും കാത്തിരുന്ന് കേൾക്കുന്നുണ്ട്. അപ്പൊ അത് ഇന്ന് കേൾക്കണം കേട്ടില്ലെങ്കിൽ എന്താ എനിക്ക് മുക്തി ലഭിക്കില്ല, അങ്ങനത്തെ ചിന്തയാണോ? അല്ല, അത് കേൾക്കാനുള്ള ആസ്വദിക്കുകയാണ്. നമ്മൾ ഭഗവാന്റെ ആ ലീലകളും ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചും എല്ലാവരുടെയും പ്രാർത്ഥനകളും ഇതെല്ലാം നമ്മൾ കേട്ട് ചെവിക്ക് ആനന്ദം കൊടുത്ത് ആ ചെവിയിലൂടെ ഹൃദയത്തിലേക്ക് പോവുകയാണ്. അപ്പൊ ഇതെല്ലാം ഭക്തിയുത സേവനം മാത്രം ഉദ്ദേശിച്ചാണ്. അല്ലാതെ നമ്മൾ എന്തെങ്കിലും ഭൗതികമായിട്ടുള്ളതോ, കൂടാതെ ഭൗതികമായിട്ടുള്ളതിന് ഉപരിയായിട്ട് ഇപ്പം മുക്തി പോലും ആഗ്രഹിക്കാതെയാണ്, എനിക്ക് നല്ലത് കിട്ടും എന്നുള്ള ചിന്ത പോലും ഇല്ലാതെയാണ് നമ്മൾ ശ്രീമദ് ഭാഗവതം കേൾക്കുന്നത്. അപ്പൊ അതാണ് ഉയർന്ന തലത്തിലുള്ള ഭാവം. അപ്പോ നമ്മൾ ഭാഗവതം കേൾക്കുമ്പോൾ ഉള്ള ഗുണം എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ളതിലൊന്നും നമുക്ക് ഇപ്പം ശ്രീമദ് ഭാഗവതം ഒക്കെ വായിക്കുന്നതിന് മുമ്പ് പല മാഗസിൻസ്, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളില് ന്യൂസ് പേപ്പർ വായിക്കുന്നു, മാഗസിൻസ്, വാരികകൾ ഇതെല്ലാം വായിക്കുന്നു, അതിലെ കഥകൾ വായിക്കുന്നു. ഇപ്പൊ അതൊന്നും വായിക്കാൻ ഒരു താല്പര്യം തോന്നുന്നില്ല. കാരണം അതൊന്നും വായിച്ചിട്ട് ഒരു കാര്യമില്ല. അതിലൊന്നും ആ ഒരു ആനന്ദം നമുക്ക് ലഭിക്കില്ല. അത് നമ്മൾ ശ്രീമദ് ഭാഗവതം വായിച്ചതിൽ നിന്ന് നമുക്ക് ആ ടേസ്റ്റ് കിട്ടി. ഇപ്പോഴെന്താണ്? ബാക്കിയുള്ളതിലൊക്കെ വിരക്തിയായി. പരിത്യാഗത്തിന്റെ സത്തകൾ കൊണ്ട് ശ്രീമദ് ഭാഗവതം പഠിക്കുന്ന ആളിന് മാത്രമേ ദശമസ്കന്ധത്തിൽ വിവരിച്ചിരിക്കുന്ന ഭഗവാന്റെ ലീലാവിലാസങ്ങൾ മനസ്സിലാക്കാൻ പറ്റൂ.
മറ്റു തരത്തിൽ പറഞ്ഞാൽ ഭാഗവതത്തിന്റെ നേരെ സ്വാത്മപ്രചോദിതമായ ആകർഷണമില്ലെങ്കിൽ ദശമസ്കന്ധത്തിലെ ഭഗവാന്റെ രാസലീല പോലെയുള്ള ഭാഗങ്ങൾ മനസ്സിലാക്കാൻ മെനക്കെടേണ്ട എന്നർത്ഥം. ഇപ്പൊ ശ്രീമദ് ഭാഗവതത്തില് ആദ്യം തന്നെ ഇപ്പൊ ഭൗതികവാദികൾക്ക് ഭഗവാന്റെ ലീലകളെ കുറിച്ച് പറയുമ്പോൾ അവർ ആദ്യം പറയുന്നത് എന്താ? ദശമസ്കന്ധം. ദശമസ്കന്ധം എന്നല്ല, അവർക്ക് രാസലീല ആദ്യം ഡയറക്റ്റ് ആയിട്ട് കേൾക്കണം. ഈ രാസലീല അവര് ഭൗതികമായ കണ്ണുകളോടുകൂടിയാണ് അത് കേൾക്കുന്നത്. അങ്ങനെ കേട്ടിട്ട് അതില് ഒരു പ്രയോജനവും അവർക്ക് കിട്ടുന്നില്ല. അങ്ങനെയല്ല ശ്രീമദ് ഭാഗവതം കേൾക്കേണ്ടത്. നമ്മൾ ആദ്യം തൊട്ട് ആദ്യത്തെ സ്കന്ധം തൊട്ട് കേട്ട് ആരാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഭഗവാന്റെ ലീലകളെ കുറിച്ച് 10ാം സ്കന്ധത്തിലേക്ക് എത്താൻ. അല്ലാതെ വായിച്ചിട്ട് അങ്ങനെ മെനക്കെടേണ്ട കാര്യമില്ല എന്ന് പറയുന്നു. ഭാഗവതത്തിന്റെ ആകർഷണം ആദ്യം നമുക്കുണ്ടാകണം. ആ ആകർഷണം ഉണ്ടായിട്ടേ നമുക്ക് ഇതൊക്കെ വായിച്ചിട്ട് കാര്യമുള്ളൂ. ശ്രീമദ് ഭാഗവതം അതിന്റെ ശരിയായ രീതിയിൽ ആസ്വദിക്കാൻ ഭക്തിയുത സേവനത്തിന്റെ നിലയിൽ അതിനെ സമീപിക്കണം. ശ്രീമദ് ഭാഗവതം സമീപിക്കേണ്ടത് തീർച്ചയായിട്ടും നമ്മൾ ആ ഗുരുശിഷ്യ പരമ്പരയിൽ കൂടി വേണം ശ്രീമദ് ഭാഗവതം കേൾക്കാൻ. മറ്റുള്ള ഭാഗവത പാരായണം, ഭാഗവത സപ്താഹം ഒരുപാട് ക്ഷേത്രങ്ങളിൽ വരും. നമ്മളപ്പോ ആ സപ്താഹം കേൾക്കുന്നത് നല്ല പുണ്യമാണ് എന്ന് പറഞ്ഞ് നമ്മൾ കേൾക്കാൻ പോകും. പക്ഷെ ഈ സപ്താഹം വായിക്കുന്ന വ്യക്തി ആരാണ്? ആ വ്യക്തി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞിരുന്നു, നമ്മൾ ഭാഗവതം ശ്രവിക്കുമ്പോൾ ആരാണ് വായിക്കുന്നത്? ഒന്ന് സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ചെയ്യുന്ന വ്യക്തിയാകാൻ പാടില്ല. ഗുരുശിഷ്യ പരമ്പരയിൽ കൂടി വരുന്ന ഒരു ഭക്തനായിരിക്കണം വായിക്കേണ്ടത്. യമനിയമങ്ങളെല്ലാം പാലിക്കുന്ന വ്യക്തിയിൽ നിന്ന് വേണം കേൾക്കാൻ. ഇപ്പൊ സാധാരണ നമ്മൾ എന്തെങ്കിലും പാരായണത്തിന് വിളിക്കുമ്പോൾ അവർ ആദ്യം വന്ന് ചോദിക്കും, ചായ ഉണ്ടോ, ഫുഡ് ഉണ്ടോ? അവർക്ക് ഫുഡ് കഴിക്കാനാണ് താല്പര്യം. എന്നിട്ട് കുറച്ച് ഏതെങ്കിലും ഒരു പേജ് എടുത്ത് കുറെ ശ്ലോകങ്ങളൊക്കെ വായിക്കും. അതെന്താണെന്ന് അവർക്ക് പോലും അറിയില്ലായിരിക്കും ആ ശ്ലോകത്തിന്റെ അർത്ഥം. അവര് സ്വന്തമായിട്ട് അതിന് ഇന്റർപ്രിട്ടേഷൻ വ്യാഖ്യാനങ്ങൾ കൊടുക്കും. പിന്നീട് സമയമാകുമ്പോ 12 മണിയാകുമ്പോ എന്റെ ഉള്ള ഫുഡ് അവിടെ. അപ്പൊ അവരുടെ താല്പര്യം പിന്നെ പൈസ അവസാനം വാങ്ങിക്കുക, ഇതേ ഉള്ളൂ. അപ്പൊ ഇതെല്ലാം അവരുടെ ഒരു പ്രൊഫഷൻ ആയിട്ട് എടുത്തിരിക്കുകയാണ്. അവിടെ ഭക്തി വരുന്നില്ല. അപ്പൊ ശ്രീമദ് ഭാഗവതം കേൾക്കണമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അത് ഒരു ഭക്തനിൽ നിന്നും അതിന്റെ ശരിയായ രീതിയിൽ വേണം നമ്മൾ കേൾക്കാൻ. അങ്ങനെ നമ്മൾ ആസ്വദിക്കാം. ഹരേ കൃഷ്ണ. ഇപ്പോ ധർമ്മം അർത്ഥത്തെയും പരോക്ഷമായി വീണ്ടും പരിഹസിക്കുന്നു. മോക്ഷ ലഘൂതകൃത് ശുദ്ധ ഭക്തിയുത സേവനത്തിന്റെ 6 സവിശേഷതകൾ 3ാമത്തെ ഭാവഘട്ടത്തിൽ പറയുന്നുണ്ട്. മോക്ഷ ലഘൂതകൃത് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് നമ്മള് സാന്ദ്രാനന്ദ, വിശേഷാത്മ, അങ്ങനെ 6 ഘട്ടങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു ശ്രീമദ് ഭാഗവതം ശ്രവിക്കുമ്പോ നമുക്ക് മെയിൻ ആയിട്ട് വരുന്നത് വിരക്തി വരും. നമ്മൾ മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല, എനിക്ക് സായുജ്യം വേണമെന്ന് പോലും ആഗ്രഹിക്കാത്ത തലത്തിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കും. അതാണ് ശ്രീമദ് ഭാഗവത ശ്രവണത്തിലെ പ്രാധാന്യം. മുകളിൽ പറഞ്ഞ 2 ഗീതങ്ങളിലും ഭൗതിക സമൂഹം, സൗഹൃദം, പ്രേമം എന്നിവയെ പരോക്ഷമായി തള്ളിപ്പറയുന്ന അന്യോപദേശങ്ങൾ അടങ്ങിയിട്ടുണ്ട്. പൊതുവെ ആളുകൾ സമൂഹം, സൗഹൃദം, പ്രേമം എന്നിവയോട് ആകർഷപ്പെടുന്നു. ഈ ഭൗതിക മാലിന്യങ്ങൾ വളർത്താൻ വിശദമായ ക്രമീകരണങ്ങളും ഊർജ്ജസ്വലമായ പ്രയത്നങ്ങളും അവർ ചെയ്യാറുണ്ട്. എന്നാൽ രാധയുടെയും കൃഷ്ണന്റെയും ശ്രീമൂർത്തികളെ ദർശിക്കുക എന്നാൽ ഭൗതിക സമ്പർക്കത്തിലുള്ള പ്രയത്നങ്ങൾ മറന്നു കളയുക എന്നാണ്. സൗഹൃദം, സ്നേഹം എന്നിങ്ങനെയുള്ള ഭൗതിക ബന്ധത്തെ പുകഴ്ത്തുകയും ശ്രീമൂർത്തിയുടെ, അതായത് ഗോവിന്ദന്റെ സാന്നിധ്യത്തെ ഇകഴ്ത്തുകയും ചെയ്യുന്നതായി തോന്നുന്ന മട്ടിലാണ് രൂപഗോസ്വാമിയുടെ രചന. പുകഴ്ത്തേണ്ടവയെ ഇകഴ്ത്തുകയും ഇകഴ്ത്തേണ്ടവയെ പുകഴ്ത്തുകയും ചെയ്യുന്നു എന്ന് തോന്നുന്ന മട്ടിലാണ് ഇവിടുത്തെ അന്യോപദേശത്തിന്റെ ഘടന. ഭൗതിക സൗഹൃദം, സ്നേഹം, സമൂഹം എന്നീ വങ്കത്വങ്ങൾ മറക്കണമെങ്കിൽ ഗോവിന്ദന്റെ ശ്രീമൂർത്തിയെ ദർശിക്കണം എന്നാണ് പദ്യത്തിന്റെ യഥാർത്ഥ പൊരുൾ. അപ്പം നമ്മുടെ രൂപഗോസ്വാമി എല്ലാം നെഗറ്റീവായിട്ടാണ് തിരിച്ചാണ് പറയുന്നത്. അപ്പൊ തിരിച്ചു പറയുമ്പോൾ വിചാരിക്കും
ഇതെന്താണ്? അപ്പൊ നമ്മൾ ശ്രീമദ് ഭാഗവതം വായിക്കണ്ടേ? ഭൗതികമായിട്ടുള്ളത് മതിയോ? അപ്പൊ എന്താണ് രൂപഗോസ്വാമി ഉദ്ദേശിക്കുന്നത്? നിങ്ങൾക്ക് ഭൗതികമായിട്ടുള്ളതിലാണ് താല്പര്യമെങ്കിൽ നിങ്ങൾ അവിടെ നിന്നാ മതി, ഇതൊന്നും വായിക്കണ്ട. ഇത് വായിക്കുകയും വേണ്ട, നിങ്ങൾ മൂർത്തിയെ നോക്കുകയും വേണ്ട. കാരണം മൂർത്തിയെ കണ്ട് ആസ്വദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശ്രീമദ് ഭാഗവതം വായിക്കുകയും കൂടെ ഒക്കെ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മളുടെ ഉള്ളിൽ വിരക്തി വരികയാണ്. ഭൗതികമായിട്ടുള്ള ഈ സുഹൃത്തിനെ, ഭൗതിക സൗഹൃദം, സ്നേഹം, സമൂഹം, അതെല്ലാം നമ്മൾ മറക്കും. നമ്മൾ അതെല്ലാം മറന്നാണ് നമ്മൾ ലയിച്ച് ഈ ഒരു ഭക്തിയിലേക്ക് വരുന്നത്. അപ്പൊ ഭക്തിയില് നമുക്ക് ആ ഉയർന്ന രുചി ലഭിച്ച് ഭക്തിയിലുള്ള ആകർഷണം നമുക്ക് ഉണ്ടാവുകയാണ്. അതുകൊണ്ട് മറ്റുള്ള കാര്യങ്ങളിൽ നമുക്ക് താല്പര്യം ഉണ്ടാകില്ല. ഇപ്പൊ രൂപഗോസ്വാമി പറയുന്നത് നിങ്ങൾക്ക് അതിലൊക്കെയാണ് താല്പര്യമെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട. അപ്പൊ പൊരുൾ എന്താണ്? അത് ഇതാണ് യഥാർത്ഥത്തിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ താൽക്കാലികമായിട്ടുള്ള കാര്യങ്ങളിലൊന്നും നമുക്ക് താല്പര്യം ഉണ്ടാകില്ല. അതിലെല്ലാം വിരക്തി തോന്നും. അപ്പൊ നമ്മൾ 2 കാര്യങ്ങൾ പറഞ്ഞു. എന്തായിരുന്നു? ഭഗവാനെ സേവിക്കുന്നത്, കൂടാതെ ശ്രീമദ് ഭാഗവത ശ്രവണത്തെ കുറിച്ചും പറഞ്ഞു. ഇനി 3-മത്തേത് ഭക്തരുമായി സഹവസിക്കുന്നതാണ് 3-മത്തേത്. അപ്പൊ ഭക്തരുമായി സഹവസിക്കുന്നു. കൃഷ്ണനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആസ്വദിക്കുന്നതിന്റെ അതീന്ദ്രിയ സ്വഭാവവും രൂപഗോസ്വാമി വിശദീകരിച്ചിട്ടുണ്ട്. ഒരു ഭക്തൻ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു: എന്റെ കണ്ണുനീര് കൊണ്ട് അഭിഷേകം ചെയ്യപ്പെട്ട ഭഗവത് സ്വരൂപം കണ്ടതിനു ശേഷം എന്റെ ശരീരം വിറകൊണ്ടതും ഭൗതിക കർമ്മങ്ങൾ ചെയ്യുന്നതിൽ അദ്ദേഹം എന്നെ പരാജയപ്പെടുത്തിയതും അത്ഭുതകരമായിരിക്കുന്നു. എനിക്ക് വീട്ടിൽ മൗനമായി ഇരിക്കാൻ വയ്യ. എപ്പോഴും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു യഥാർത്ഥ ഭക്തനെ കണ്ടുമുട്ടാൻ ഭാഗ്യമുണ്ടാകുന്ന നിമിഷം തന്നെ കൃഷ്ണനെ കുറിച്ച് കേൾക്കാനും മനസ്സിലാക്കാനും ഔത്സുക്യം കാണിക്കണമെന്ന് സാരം. അതായത് കൃഷ്ണാവബോധത്തിൽ തൽപരരാകണം എന്നർത്ഥം. അപ്പൊ ഭഗവാനെ കണ്ടപ്പോൾ കണ്ണീര് വരുന്നു, വിറയൽ ഉണ്ടാകുന്നു, വീട്ടിൽ നിൽക്കാൻ കഴിയുന്നില്ല. അപ്പോ ഇതെല്ലാം എപ്പോഴാണ് നമ്മൾ ഭഗവാനെ കാണുകയും ഭഗവാനെ കുറിച്ച് കേൾക്കുകയും ഭഗവാനോടുള്ള ഈ വികാരങ്ങളൊക്കെ നമുക്ക് തോന്നിയത് ആരിൽ കൂടെയാണ്? അതൊരു യഥാർത്ഥ ഭക്തനിൽ കൂടെയാണ്. അങ്ങനെ ഒരു ഭക്തനുമായിട്ട് നമ്മൾ കണക്ട് ആയാൽ, ഇപ്പോ യഥാർത്ഥ ഭക്തൻ എന്ന് പറയുമ്പോ നമ്മളിപ്പോ തുടക്കത്തിലേക്ക് ഭക്തിയിലേക്ക് വരാൻ തന്നെ നമുക്കറിയാം പല ഭക്തന്മാര് അതിന് കാരണക്കാരാണ്. ഭക്തൻ എന്ന് പറഞ്ഞാൽ ശുദ്ധ ഭക്തര് തന്നെ ആവണമെന്നില്ല. നമ്മുടെ കനിഷ്ഠാധികാരികളിൽ തന്നെ തുടക്കത്തിലുള്ള ചെറിയ ചെറിയ സേവനം ചെയ്യുന്ന ആരായാലും, ഇപ്പോ ചിലപ്പോ ആ വ്യക്തി ഭക്തിയിലേക്ക് വരാത്ത വ്യക്തിയാണെങ്കിൽ പോലും, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ 18 ദിവസത്തെ ഭഗവത്ഗീതയുടെ ലിങ്ക് അത് നമ്മൾ എല്ലാവർക്കും ഫോർവേഡ് ചെയ്യുന്നു. അപ്പൊ ഇതിൽ വലിയ താല്പര്യമില്ലാത്ത വ്യക്തിയും ഇതേ മെസ്സേജ് അവരുടെ ഗ്രൂപ്പിലേക്ക് ഫോർവേഡ് ചെയ്യാണ്. ആ വ്യക്തി ഈ 18 ദിവസത്തെ ക്ലാസ്സിൽ പങ്കെടുക്കണമെന്നുമില്ല. പക്ഷെ ഈ വ്യക്തി ആ ഒരു ഫോർവേഡ് ചെയ്തത് കൊണ്ട് ഏതോ ഒരാള് ജസ്റ്റ് ക്ലിക്ക് ചെയ്തു, ഈ ക്ലാസ് കേട്ടു, വീണ്ടും അടുത്ത ലെവലിൽ പോയി. അപ്പൊ ഭഗവാനെ കുറിച്ച് കേൾക്കാനും മനസ്സിലാക്കാനും ഒക്കെ സാധിച്ചു. അപ്പൊ ശരിക്കും ഇതിന്റെ ഒറിജിൻ എവിടുന്നാണ്? നമുക്കറിയാം, ഈ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റ് ആയിട്ടുള്ള നാമനിഷ്ഠദാസ് പ്രഭുജിയാണ് ഇങ്ങനെ ഒരു ഐഡിയ കൊണ്ടുവന്ന്, അദ്ദേഹത്തിന്റെ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ഐഡിയ കൊണ്ടുവന്ന് നമുക്കിങ്ങനെ ക്ലാസ് തന്നു. അതിങ്ങനെ പലരുമായിട്ട് കൈമാറും. അപ്പൊ ആ ഒരു ഭക്തൻ അവിടെ ഉണ്ടായത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ കേൾക്കാൻ സാധിച്ചത്. ഇതുപോലെ ഭക്തന്മാര് ഇങ്ങനെ എല്ലാവർക്കും സ്പ്രെഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോഴും പഴയ നമ്മൾ തന്നെ ആയേനെ. ടിവിയും കണ്ട് സിനിമാശാലയിലും പോയി കൂട്ടുകാരുമായിട്ട് പരദൂഷണം പറഞ്ഞ് വെറുതെ സമയം കളഞ്ഞ് ഇരിക്കുമായിരുന്നു. എന്നാൽ ആ ഭക്തനെ കണ്ടുമുട്ടുക എന്ന് പറഞ്ഞാൽ നമ്മൾ നേരിട്ട് കണ്ടില്ലേലും ആ ഭക്തന്റെ അയച്ച ആ ഒരു ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്തപ്പോൾ തന്നെ നമ്മളുടെ ജീവിതം മാറി മറിഞ്ഞു. അപ്പോ ഒരു യഥാർത്ഥ ഭക്തനെ കണ്ടുമുട്ടാൻ ഭാഗ്യമുണ്ടാകുന്ന നിമിഷം തന്നെ കൃഷ്ണനെ കുറിച്ച് കേൾക്കാനും മനസ്സിലാക്കാനും ഔത്സുക്യം കാണിക്കണമെന്നാണ് ഇവിടെ പറയുന്നത്. അതായത് കൃഷ്ണാവബോധത്തിൽ തൽപരനാകണം. അപ്പൊ നമുക്ക് കൃഷ്ണാവബോധത്തിൽ താല്പര്യം വന്നത് ആര് കാരണമാണ്? തീർച്ചയായിട്ടും അത് ഒരു ഭക്തൻ ഉണ്ടായത് കൊണ്ടാണ്.
അപ്പൊ ഇവിടെ പറയുന്ന ഈ ഭാവം, കണ്ണീര് വരുന്നു, വിറയല് വരുന്നു എന്നൊക്കെ പറഞ്ഞാൽ അത് ഭാവഭക്തി പ്രേമഭക്തിയിൽ ഉണ്ടാകുമ്പോ ഉള്ള ഒരു ലെവലാണ്. അപ്പൊ ആ ലെവലിലേക്ക് എല്ലാരും തുടക്കത്തിൽ കൂടെയാണ്. നമ്മള് ആദ്യം തന്നെ ഭാവഭക്തിയിലേക്ക് ചാടി പോകുന്നില്ല. ആദ്യം എല്ലാരും കനിഷ്ഠാധികാരികൾ കൂടെ തന്നെയാണ് മധ്യമ ഉത്തമാധികാരിയായി മാറുന്നത്. അപ്പൊ കനിഷ്ഠാധികാരിയിൽ നിന്ന് മധ്യമ അധികാരിയിലേക്കൊക്കെ മാറാൻ പലരും പല സമയമാണ് എടുക്കുന്നത്. ചിലര് പെട്ടെന്ന് തന്നെ എത്തും, ചിലര് ഒരുപാട് വർഷം കഴിഞ്ഞായിരിക്കും എത്തുക. അപ്പോ ചിലര് ചിലപ്പോ കുട്ടികളുണ്ട്, ഭക്തന്മാരുടെ കുടുംബത്തിൽ ജനിച്ച കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ കാരണം അവരൊക്കെ കഴിഞ്ഞ ജന്മം അത്രയും ഭക്തിയുത സേവനം ചെയ്തതാണ്. അങ്ങനെ ചെയ്യുന്നവരാണ് പെട്ടെന്ന് ഈ അടുത്ത ലെവലിലേക്ക് ഇങ്ങനെ ഉയരാൻ സാധിക്കുന്നത്. അപ്പൊ അങ്ങനെ ഉയർന്ന ഭക്തി വരുമ്പോ നമ്മളുടെ നമുക്കറിയാം തൊണ്ടയിടറും, കണ്ണീര് വരും, ഭഗവാന്റെ നാമം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വിറയല് വരും. അപ്പൊ ഇതെല്ലാം ഭഗവാനോടുള്ള അത്രയും ഭഗവാനിലേക്ക് എത്താൻ ഭഗവാനോടുള്ള ഭക്തിയിലുള്ള ഭാവങ്ങളാണ്. ഭാവത്തിന്റെ ലക്ഷണം വിരക്തിയാണ്, ഭൗതിക ജീവിതത്തോടുള്ള നിസ്സംഗത. അങ്ങനെയുള്ളവർക്ക് ഭൗതികമായിട്ടുള്ളതിൽ ഒരു താല്പര്യവും ഉണ്ടാകില്ല, ഒരു നിമിഷം പോലും പാഴാക്കില്ല. അങ്ങനെയുള്ളവർ അവ്യർത്ഥ കാലത്വം എന്ന് പറഞ്ഞാൽ ഒരു നിമിഷം പോലും നമ്മൾ ഭക്തിയിൽ നിന്ന് പുറകോട്ട് പോകില്ല, ഒരു നിമിഷം പോലും വേസ്റ്റ് ചെയ്യില്ല. അതാണ് ഉയർന്ന ഭക്തന്മാർ. ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണ്. ഓരോ കാര്യം ചെയ്യുമ്പോഴും നമുക്ക് ആ സമയം കളയാനില്ല. ഭഗവാനോട് സേവനം ചെയ്യുക, ഭഗവാനോടുള്ള ഒന്നെങ്കിൽ നാമം ജപിക്കുക, അല്ലെ ശ്രീമദ് ഭാഗവതം വായിക്കുക, ഭഗവാനെ ധ്യാനിക്കുക, വിഗ്രഹാരാധന ചെയ്യുക, ഭഗവാനോ ഭോഗ ഓഫർ ചെയ്യുക. ഓരോ നിമിഷവും നമ്മൾ ഭഗവാനെ എങ്ങനെ സേവിക്കും എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. മുക്തി പോലും ആഗ്രഹിക്കുന്നില്ല ഭക്തന്മാരുടെ ചിന്ത എങ്ങനെ എനിക്ക് ഭഗവാനെ സന്തോഷിപ്പിക്കാം, ആ ചിന്ത മാത്രമേ ഉള്ളൂ. ഭഗവാൻ ഹാപ്പി ആയിട്ടിരിക്കണം, ഭഗവാൻ എന്തൊക്കെയാണ് ഇഷ്ടം, ഭഗവാൻ ഇഷ്ടമുള്ളത് മാത്രം ചെയ്യുന്നു. സ്വന്തം കാര്യം പോലും മറന്നാണ് ഭക്തന്മാര്, സ്വന്തം ഇഷ്ടം നോക്കുകയേയില്ല. അതാണ് ഉയർന്ന ഭക്തർ. അവര് എല്ലാം ഭഗവാനെ ശരണം പ്രാപിച്ചാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഉയർന്ന ഭക്തന്മാരുമായിട്ടുള്ള സഹവസിക്കാൻ സാധിച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഭക്തിയിൽ ഉയരാൻ സാധിക്കും. ഭഗവാനെ കുറിച്ച്, ആ ശുദ്ധ ഭക്തരിൽ നിന്ന് ഭഗവാനെ കുറിച്ച് നമുക്ക് കേൾക്കാൻ സാധിക്കുമ്പോൾ നമ്മളുടെ ഹൃദയം പെട്ടെന്ന് ശുദ്ധീകരിക്കുകയാണ്. അപ്പൊ ആ ഭക്തന്റെ ലെവലിലേക്ക് നമുക്ക് പയ്യെ പയ്യെ ഉയരാൻ സാധിക്കും. അതാണ് ഭക്തരുമായി സഹവസിക്കുന്നതിന്റെ പ്രാധാന്യം. അപ്പൊ ഭക്തസംഘം വളരെ പ്രധാനം. ഭക്തനുമായിട്ട് സഹവസിക്കും. അപ്പോ ഇപ്പൊ നമുക്ക് നേരിട്ട് സംഘം ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും നമുക്ക് ഇതുപോലെ സൂമിലും ജിമീറ്റിലും അങ്ങനെയുള്ള പ്ലാറ്റ്ഫോമിൽ നമുക്ക് ഭക്തരുടെ ലെക്ചേഴ്സ് കേൾക്കാം. ഉയർന്ന ഭക്തന്മാരുടെ പ്രചാരണത്തെ കുറിച്ചും അദ്ദേഹത്തിന്റെ അദ്ദേഹം എടുക്കുന്ന ക്ലാസ്സുകളും എല്ലാം നമുക്ക് കേൾക്കാം. അങ്ങനെ കേൾക്കുമ്പോൾ നമ്മൾ ശുദ്ധീകരിക്കപ്പെടും. ഇനി നാലാമത്തത് മഹാമന്ത്രം, നമ്മുടെ നാമസങ്കീർത്തനം. മഹാമന്ത്രം കേൾക്കുകയും ജപിക്കുകയും ചെയ്യുന്നതിനെ കുറിച്ച് ഒരു പ്രസ്താവനയുണ്ട്. സദാ ഭഗവത് കീർത്തനങ്ങൾ പാടുന്ന നാരദന്റെ കയ്യിലെ വീണക്കമ്പികളുടെ കമ്പനങ്ങൾ പുണ്യാത്മാക്കൾക്ക് കേൾക്കാൻ കഴിയുമത്രേ. ഇതേ കമ്പനങ്ങൾ എന്റെ കർണപുടങ്ങൾ കടന്നിരിക്കുന്നു. ഞാൻ സദാ ഭഗവത് സാന്നിധ്യം അനുഭവിച്ചറിയുന്നു. ഭൗതിക സുഖത്തോടുള്ള എന്റെ ആസക്തി ക്രമേണ ഇല്ലാതാവുന്നു. നാരദമുനി കൃഷ്ണന്റെ മഹത്വങ്ങൾ ആലപിക്കുന്നു. ഒപ്പം ഹൃദയത്തിലേക്ക് ഭഗവാൻ കടന്നു വരുന്നു. എല്ലാ ബന്ധങ്ങളിൽ നിന്നും വിട്ടുപോകുന്നു. നാരദമുനിയുടെ കീർത്തനം കേൾക്കുന്നത് ഭൗതിക ആസ്വാദനത്തിനായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും നഷ്ടപ്പെടും. അപ്പൊ ഇതെല്ലാം വിരക്തിയിലേക്കാണ് നയിക്കുന്നത് നാമസങ്കീർത്തനം ചെയ്യുമ്പോൾ. അപ്പൊ ഉയർന്ന ഭക്തി, ഭാവഭക്തിയുള്ള ലക്ഷണമുള്ള വ്യക്തിക്ക് എന്താണ്, ഭൗതിക ആസ്വാദനത്തിന്റെ ഒരു തരി പോലും ഉണ്ടാകില്ല. അതെല്ലാം ഉപേക്ഷിക്കും. അവർക്ക് ഭഗവാന്റെ, നാരദമുനി സദാസമയം വീണയില് വീണ മീട്ടിക്കൊണ്ട് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ നാരദമുനിയുടെ കീർത്തനങ്ങൾ, ആ കമ്പനങ്ങൾ ആത്മാക്കൾക്ക് കേൾക്കാൻ സാധിക്കും, ശുദ്ധ ഭക്തർക്ക് കേൾക്കാൻ കഴിയുമത്രേ. അത്രയും ഉയർന്ന ഭക്തിയിൽ വരുന്നവരുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്.
ഇതെങ്ങനെ നമുക്കും ആ ലെവലിൽ എത്താം? എന്ത് ചെയ്താൽ മതി? മഹാമന്ത്രം കേൾക്കുക, ജപിക്കുകയും ചെയ്യുക. നമ്മൾ ജപിക്കുമ്പോ അതിലെ ഓരോ മന്ത്രവും നമ്മൾ കേൾക്കുക. അത് വളരെ പ്രയാസമാണ്. കാരണം നമ്മുടെ മനസ്സ് അത്ര ശക്തമാണ്. പല സ്ഥലത്ത് നമ്മുടെ മനസ്സ് ചിന്തകളെ കൊണ്ടുപോകും. പക്ഷെ നമ്മൾ വീണ്ടും വീണ്ടും ട്രൈ ചെയ്യുക. നമ്മള് അതിന് കഠിനാധ്വാനം ചെയ്യുക. ഇപ്പോ ജൂലൈ 18 പുരുഷോത്തമ മാസം ആരംഭിക്കുകയാണ്. പുരുഷോത്തമ മാസത്തില് നമ്മൾ കൂടുതൽ നാമം ജപിക്കുക. അപ്പൊ കൂടുതൽ നാമം ജപിക്കുമ്പോൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഓരോ നാമം ജപിക്കുമ്പോൾ നമ്മൾ കേൾക്കുക. ആ കേൾക്കുന്നതിലാണ് നമ്മളുടെ ആ ഭക്തി നമ്മളെ ഭക്തി വളരുന്നത്. നമ്മളെ ഭക്തിയുടെ 99% ഇരിക്കുന്നതും ഈ നാമജപത്തിലാണ്. നാമജപം കറക്റ്റ് ആകുമ്പോ ബാക്കിയുള്ള ഈ പഞ്ചാംഗ ഭക്തിയിലുള്ള ബാക്കി 4 ഇതിന്റെ കൂടെ നമ്മൾ ഓട്ടോമാറ്റിക് ആയിട്ട് വന്നുകൊള്ളും. അപ്പൊ ഈ നാമജപം നമ്മള് കൂടുതലും ബ്രഹ്മമുഹൂർത്തത്തിൽ നാമം ജപിക്കുക. അപ്പൊ നമുക്ക് മനസ്സിനെ കൂടുതൽ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഇപ്പൊ മറ്റ് ചിന്തകളൊന്നും വരില്ല. അല്ലാത്ത സമയം നമ്മൾ നാമം ജപിക്കാനുള്ള പ്രശ്നം എന്താ? അയ്യോ, എനിക്ക് അത് ചെയ്യണം, ഇത് ചെയ്യണം, ഇനി അടുത്തത് എനിക്ക് ഇവിടെ പോണമല്ലോ. അപ്പൊ ആ ചിന്തകൾ വന്ന് നമ്മൾ നാമജപത്തിന്റെ സ്പീഡ് കൂട്ടും. അപ്പം ബ്രഹ്മമുഹൂർത്തമാകുമ്പോ മറ്റാരുടെയും ഒരു എന്താ, ഇപ്പൊ റോഡിൽ കൂടെയുള്ള വണ്ടികളുടെ ശബ്ദം വരുന്നില്ല, മറ്റാരും വന്ന് നമ്മളെ വിളിക്കുന്നില്ല. അത്രയും സത്വഗുണത്തിലുള്ള ഒരു ശുദ്ധ സത്വഗുണം വരുന്ന ഒരു ഒരു സമയമാണ് ഈ ബ്രഹ്മമുഹൂർത്തം. അപ്പൊ ആ സമയത്ത് നാമം ജപിക്കുക, ശ്രദ്ധയോടെ നാമം ജപിക്കുക. മനസ്സിനെ പോകുമ്പോ തിരിച്ചു കൊണ്ടുവരിക. തിരിച്ചു കൊണ്ടുവന്ന് നമ്മൾ ഓരോ നാമവും കേൾക്കുക. അത് കേൾക്കുമ്പോഴാണ് നമ്മളെ ഉള്ളിൽ ചേതോ ദർപ്പണ മാർജനം അത് കൂടുതൽ എഫക്റ്റീവ് ആകുന്നത്. ശ്രദ്ധയോടെ കേട്ട് നാമം ജപിക്കുമ്പോഴാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു, നമ്മൾ ശ്രദ്ധയില്ലാതെ നാമം ജപിച്ചാൽ നമ്മൾ ഈ മുട്ടുസൂചി വെച്ച് ഇങ്ങനെ കുത്തുന്ന പോലെയാണ്. എന്നാൽ ശ്രദ്ധയോടെ നാമം ജപിക്കുമ്പോഴാണ് നമ്മളുടെ അഴുക്ക് കൂടുതൽ ഇളകുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് ഭക്തിയിലെ പല ഘട്ടങ്ങളിലേക്ക് ഉയരാൻ സാധിക്കും. ഇത് പറയുന്നത്, ഞാൻ ഈ പറയുമ്പോ ഒരിക്കലും വിചാരിക്കല്ലേ എനിക്ക് ഭയങ്കര ശ്രദ്ധയാണ് നാമജപത്തില്. ഒരിക്കലും അല്ല. ഞാൻ എന്നെയും തന്നെ വീണ്ടും വീണ്ടും കൺവിൻസ് ചെയ്യുകയും കൂടെ ചെയ്യാണ്. ശ്രദ്ധയോടെ നാമം ജപിക്കണം, ശ്രദ്ധയോടെ നാമം ജപിക്കണം. കാരണം മനസ്സ് പല സ്ഥലത്തോട്ട് ഓടിപ്പോവും. അപ്പൊ വീണ്ടും വീണ്ടും കൊണ്ടുവരണം. ചിലപ്പോ നമ്മള് അറിയത്തില്ല, ഒരു മാല തീരുന്നത് തന്നെ നമ്മൾ അറിയില്ല. അടുത്ത മാല കുറെ കഴിയുമ്പോഴാണോ ഇത്രയും മാല ഞാൻ കഴിഞ്ഞോ. ചില സമയത്ത് ഒരു മാല തീരാൻ തന്നെ കുറെ സമയം എടുക്കും. അങ്ങനെയും വരും. അപ്പം നമ്മള് സ്പീഡ് കൂട്ടുകയും വേണ്ട, സ്പീഡ് കുറയ്ക്കുകയും വേണ്ട. ഒരു കേൾക്കാൻ പറ്റുന്ന നമ്മൾ ഓരോ വാക്കും, നാമത്തിന്റെ ഓരോ വാക്കും നമ്മള് ക്ലിയർ ആയിട്ട് നമുക്ക് കേൾക്കണം. അങ്ങനെ നാമം ജപിച്ച് കൂടുതൽ ഭക്തിയിലേക്ക് ഉയരാം. അപ്പം പുരുഷോത്തമ മാസം നമുക്കറിയാം, 2.5-3 വർഷം കൂടുമ്പോഴാണ് പുരുഷോത്തമ മാസം വരുന്നത്. അപ്പൊ ഈ മാസത്തിന് അത്രയും പ്രത്യേകതയാണ്. 1000 മടങ്ങാണ് ഈ മാസത്തിൽ നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ അതിന്റെ ഫലം ലഭിക്കുക. അപ്പോ കൂടുതൽ നാമം ജപിക്കുക, ശ്രീമദ് ഭാഗവതം വായിക്കുക, പിന്നെ അധ്യായം 15 ഭഗവത്ഗീതയിലെ അധ്യായം 15 എല്ലാ ദിവസവും വായിക്കുക. അപ്പൊ ഇതൊക്കെ നമുക്ക് ഈ പുരുഷോത്തമ മാസത്തിൽ കൂടുതൽ സമയം നമ്മൾ ഭഗവാന് വേണ്ടി ചെലവാക്കുക. പിന്നെ നമ്മുടെ അവബോധം അത് അങ്ങനെ ശുദ്ധീകരിക്കുക. മറ്റുള്ള ഭൗതിക കാര്യങ്ങളിൽ നിന്നൊക്കെ മാക്സിമം നമ്മൾ പോവാതിരിക്കുക. അതൊക്കെ ഒഴിവാക്കുക കംപ്ലീറ്റ്. ഈ ഒരു മാസം ഇപ്പൊ നമുക്ക് വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ ഈ മാസം ഞാൻ ബിസിയാണ്, അടുത്ത മാസം വരാം, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് ഒഴിവാക്കുക. ആ കാര്യങ്ങൾക്കൊന്നും, കാരണം ഒരു നിമിഷം പോലും ഭക്തന്മാർ അതാണ്, ഒരു നിമിഷം പോലും അവർ കളയുന്നില്ല, പാഴാക്കാനില്ല. അപ്പൊ ഈ പുരുഷോത്തമ മാസത്തില് നമ്മൾ ഭക്തി ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കൂടുതൽ ഭക്തിയുത നമ്മൾ അറിയില്ല. നമ്മൾക്ക് ഇനി അത് കഴിഞ്ഞു വരുമ്പോ നമുക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോ ഞാൻ എത്രമാത്രം പുരോഗമിച്ചു എന്ന് നമുക്ക് തന്നെ ഫീൽ ചെയ്യാൻ തുടങ്ങും. അപ്പൊ നമ്മുടെ ഭാവം എന്ന് പറഞ്ഞാൽ എനിക്ക് ഫലം കിട്ടണം എന്നുള്ള ഭാവമായിരിക്കല്ലേ. നമ്മൾ ഈ പുരുഷോത്തമ മാസത്തിലെ വ്രതം എടുക്കുമ്പോൾ നമ്മുടെ ഭാവം എന്താണ്? ഭഗവാനെ പ്രീതിപ്പെടുത്തുക, അതാണ് മെയിൻ.
എനിക്കത് കിട്ടണം. ഈ ഭൗതികമായിട്ടുള്ള ആഗ്രഹം ഇല്ലെങ്കിലും എനിക്ക് ഫലം കിട്ടുമല്ലോ, എനിക്ക് മുക്തി ലഭിക്കുമല്ലോ, എനിക്ക് ഭഗവാന്റെ ധാമത്തിൽ പോകാൻ പറ്റുമല്ലോ, ആ ചിന്ത പോലും നമുക്ക് വരാൻ പാടില്ല. അതാണ് ശുദ്ധ ഭക്തര് നമുക്ക് പറഞ്ഞു തരുന്നത്. ഭക്തിരസാമന്ത സിന്ധു ലെവലൊക്കെ എത്തുമ്പോ നമ്മുടെ ചിന്തയിലും മാറ്റം വരണം. നമ്മൾ ആദ്യത്തെ ഒരു ഭഗവത്ഗീത 18 ദിവസത്തെ ലെവലിലൊക്കെ പറയുമ്പോൾ നമുക്ക് ഭഗവാന്റെ ധാമത്തിൽ പോകാൻ സാധിക്കും, അങ്ങനെ പല മുക്തി കിട്ടും എന്നുള്ള ധാരണയിലാണ്. അപ്പൊ ഇപ്പൊ നമ്മൾ കണ്ടു ഈ ഭക്തിരസാമന്ത സിന്ധുവില് മുമ്പത്തെ ആദ്യത്തെ കുറച്ച് ചാപ്റ്ററിൽ നമ്മൾ പലതരം മുക്തിയെ കണ്ടു. ഭക്തന്മാരെന്താണ് ഈ മുക്തി പോലും ആഗ്രഹിക്കുന്നില്ല, ഭഗവാനെ സേവിക്കുക, വിരഹ ദുഃഖത്തിലാണെങ്കിലും ഭഗവാൻ എന്താണോ ഇഷ്ടം അത് മാത്രം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ആ ഒരു ഭാവത്തിലേക്ക്, ആ ഒരു അവബോധത്തിൽ വേണം നമ്മൾ ഏതൊരു ഭക്തിയുത പ്രവർത്തനവും ചെയ്യാൻ. ഹരേ കൃഷ്ണ. പിന്നെ ചിലപ്പോ ഉള്ള നമ്മളെ ചിന്ത എന്ന് പറയുമ്പോ ഇപ്പൊ ശ്രീമദ് ഭാഗവതം കേൾക്കുമ്പോ ചിലരുടെ ഇതില് എനിക്കിത് കൂടുതൽ അറിയണം, എനിക്ക് അതിലുള്ള ജ്ഞാനം ലഭിക്കണം. അപ്പൊ അവര് ജ്ഞാനത്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, അല്ലാതെ ഭഗവാനോടുള്ള ഭക്തിയല്ല. അതും പാടില്ല എന്ന് പറയുന്നു. നമുക്ക് കൂടുതൽ അറിവ് കിട്ടിയിട്ട് മറ്റുള്ളവർക്ക് എനിക്ക് പറഞ്ഞു കൊടുക്കാം, അപ്പൊ എനിക്ക് ഒരുപാട് അറിവാണ് എന്ന് മറ്റുള്ളവർ ചിന്തിക്കും. ഇങ്ങനെയുള്ള ചില ചിന്തകളും ഉണ്ട് ചിലരില്. അത് ആ ഒരു തുടക്കത്തിലൊക്കെ നമുക്ക് ഉണ്ടാകുന്ന ആ ഒരു ചിന്താഗതിയാണ്, കൂടുതൽ വായിക്കുന്നു ജ്ഞാനം കിട്ടാൻ വേണ്ടി. പക്ഷെ ഇതൊന്നും അല്ല. നമ്മൾ ശ്രീമദ് ഭാഗവതം വായിക്കുന്നതും നാമം ജപിക്കുന്നതും എല്ലാം ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി. ഇപ്പൊ ശ്രീമദ് ഭാഗവതം നമ്മൾ ഭഗവാന്റെ ലീലകൾ, ഭഗവാൻ എത്ര ലീലകളാണ് ആടിയത്. ഇത്രയും പരമ ദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ തന്റെ ഭക്തന്മാർക്ക് വേണ്ടി എന്തെല്ലാമാണ് ചെയ്യുന്നത്. ഇതെല്ലാം കേട്ട് നമുക്ക് ഭഗവാനോടുള്ള പ്രേമം വളർത്താനാണ്. ആ ഒരു ലക്ഷ്യത്തോടു കൂടി വേണം നമ്മൾ ഓരോ ഭക്തിയിലെ ഓരോ അംഗങ്ങളും ചെയ്യാൻ. അല്ലാതെ എനിക്കത് കിട്ടും, എനിക്ക് മുക്തി ലഭിക്കും എന്ന് പോലും നമ്മൾ ചിന്തിക്കാൻ പാടില്ല. എനിക്ക് ഈ ഫലം കിട്ടും എന്ന് പോലും ചിന്തിക്കാതെ ഭഗവാന്റെ പ്രീതി മാത്രം ചിന്തിച്ച് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുക. അപ്പൊ അതായിരിക്കണം നമ്മളുടെ മൂഡ്. അപ്പൊ നമ്മൾ 4 കാര്യങ്ങൾ പറഞ്ഞു. ഇനി അങ്ങനെ മഹാമന്ത്രം കേൾക്കുക, ശ്രദ്ധയോടെ കേൾക്കുക. അപ്പൊ ആ ഭാവഭക്തി പ്രേമഭക്തിയിലൊക്കെ എത്തുന്നവർ നാരദ മുനിയുടെ കയ്യിലെ വീണ കമ്പിയുടെ കമ്പനങ്ങൾ വരെ കേൾക്കാൻ സാധിക്കും. അപ്പൊ ആ കമ്പനങ്ങൾ കണ്ണീര് വരുത്തുകയാണ്. അങ്ങനെ ഭഗവാന്റെ സാന്നിധ്യം അറിയാൻ സാധിക്കും ഈ ലെവലിലെത്തുമ്പോ. ഭൗതികമായിട്ടുള്ള ഒന്നിലും ഒരു താല്പര്യം ഉണ്ടാകാത്ത അവസ്ഥയിലേക്ക് എത്തും. അപ്പൊ ഇതെല്ലാം നാമജപത്തിലൂടെ നമുക്ക് എത്താൻ സാധിക്കും. 5-മത്തത് മധുരാവാസം. ശ്രീലരൂപ ഗോസ്വാമി മധുരാ മണ്ഡലത്തെ ഇങ്ങനെ വർണ്ണിക്കുന്നു. പക്ഷികളുടെ കളകുഞ്ചനം കൊണ്ട് മുഖരിതമായ കദംബ വൃക്ഷങ്ങളുടെ ഇടയിൽ യമുനാ തീരത്ത് നിൽക്കുന്ന ഭഗവാന്റെ സുന്ദര രൂപം ഞാൻ ഓർക്കുന്നു. ഈ ഓർമ്മ സൗന്ദര്യത്തിന്റെയും പരമാനന്ദത്തിന്റെയും അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ അലകൾ സദാ എന്നിൽ വന്നടിക്കുന്നു. മധുരാ മണ്ഡലത്തിന്റെയും വൃന്ദാവനത്തിലെയും ഈ അനുഭവം ഭക്തന്മാരല്ലാത്തവർക്ക് പോലും ഉണ്ടാകുന്നുണ്ട്. ഭൗതിക ലോകത്തിലേക്ക് ഒരിക്കലും മടങ്ങണ്ട എന്ന് തോന്നിപ്പിക്കുന്നത്ര മനോഹരമാണ് ഈ യമുനാ തീരത്ത് 84 ചതുരശ്ര മൈൽ വിസ്താരത്തിലുള്ള മധുരാ മണ്ഡലം. രൂപഗോസ്വാമിയുടെ പ്രസ്താവം യഥാർത്ഥത്തിൽ മധുരയുടെയും വൃന്ദാവനത്തിന്റെയും സാക്ഷാത്കൃത വർണ്ണനയാണ്. മധുരയും വൃന്ദാവനവും സർവാതിശായിയായ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ഈ വിശേഷണങ്ങൾ തെളിയിക്കുന്നു. ഇല്ലെങ്കിൽ ഈ സ്ഥലങ്ങൾക്ക് നമ്മുടെ അതീന്ദ്രിയ ഭാവങ്ങളെ ആവാഹിച്ചെടുക്കുവാൻ സാധിക്കുമായിരുന്നില്ല. ഇത്തരം അതീന്ദ്രിയ ഭാവങ്ങൾ മധുരയിലോ വൃന്ദാവനത്തിലോ കടക്കുന്ന നിമിഷത്തിൽ തന്നെ മാറ്റമില്ലാതെ നമ്മിൽ ഉണർത്തപ്പെടുന്നു. അപ്പൊ നമ്മള് ഇവിടെ ഈ ധാമ സന്ദർശിക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ് നമ്മൾ ധാമിൽ പോകുമ്പോൾ സംഭവിക്കുന്നത്? അവിടെ 3 കാര്യങ്ങളാണ്. ഒന്നെന്ന് പറഞ്ഞാല് നമ്മള് ധാമില് ചെല്ലുമ്പോൾ നമ്മൾ കണ്ണുകൊണ്ട് കാണുകയാണ്. അപ്പൊ ഈ കാണുമ്പോ ഈ സ്ഥലത്താണ് ഭഗവാൻ ഈ ലീല നടന്നത്, ഗോവർദ്ധനമാ, ഇവിടെയാണ് ഭഗവാൻ ഗോവർദ്ധനം ഉയർത്തിയത്, ഇവിടെ ഈ ഗോവർദ്ധനത്തിന്റെ ഈ സ്ഥലത്താണ് ബ്രഹ്മദേവൻ വന്നത്, അല്ലെ ഇന്ദ്രൻ വന്നത് ഇവിടെയാണ്. അപ്പോ അങ്ങനെ ഓരോന്നും നമ്മൾ അപ്പൊ കണ്ണുകൊണ്ട് കാണുന്നു. അപ്പൊ അത് മാത്രം കണ്ടാൽ പോരാ, നമുക്ക് ആ ഭക്തി ഉയർന്നു വരുമ്പോ ഭഗവാനെ തന്നെ അവിടെ കാണാൻ സാധിക്കും. ഭഗവാന്റെ ലീലകൾ നടന്ന ആ സ്ഥലങ്ങളില് ഭഗവാന്റെ സാന്നിധ്യം അറിയും. ഇപ്പൊ നമ്മള് ആ ലെവലിലൊന്നും ആയിട്ടില്ല. നമ്മൾ ജസ്റ്റ് ഇവിടെയാണ് എന്നൊക്കെ ഇങ്ങനെ മനസ്സിലാക്കി പോകുന്നേ ഉള്ളൂ. എന്നാൽ ഭക്തിയിൽ ഉയരുന്നവര്,
അവർക്ക് ആ ഭഗവാന്റെ സാന്നിധ്യം അനുഭവിച്ചറിയും. അപ്പൊ നമ്മുടെ ദർശനം എന്ന് പറഞ്ഞാൽ ഭക്തിയുത സേവനം. അവിടെയും ഞാൻ എങ്ങനെ ഭഗവാനെ സേവിക്കാം. അതുകൊണ്ടാണ് നമ്മളിപ്പോ ഗോവർദ്ധന പരിക്രമം ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ നാമം ജപിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഓരോ ആ ധാമിലെത്തുമ്പോ നമ്മൾ കൂടുതൽ സമയം നാമം ജപിക്കുക. അവിടെ നാമജപം കൂട്ടുക. അതും ഭഗവാന്റെ ഭക്തിയുത സേവനമാണ് നമ്മൾ നാമജപം ചെയ്യുക എന്ന് പറഞ്ഞാൽ. അപ്പൊ അവിടെ ഭക്തിയുത സേവനത്തിന്റെ ഓരോ അംഗങ്ങളും നമ്മൾ അവിടെ വെച്ച് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതാണ് ഒന്ന്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഈ ധാമിനെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മള് ഭക്തരുമായിട്ട് ചേർന്നാണ് ധാമിൽ പോവുക. അപ്പൊ ഭക്തരുമായിട്ട് ചേരുമ്പോ ഭക്തന്മാര് പണ്ട് നമ്മള് ശാസ്ത്രങ്ങളിൽ വായിച്ച കാര്യങ്ങളും എല്ലാം ഭക്തന്മാരുമായിട്ട് കൂടി ചേർന്ന് വായിക്കുകയും അതിനെക്കുറിച്ച് കീർത്തനം ചൊല്ലുകയും എല്ലാം ചെയ്യും. അപ്പോ കൂടുതൽ നമുക്ക് ഭക്തിയിലുള്ള ആ ഒരു ഭാവം ഉയരും. അപ്പൊ ഭക്തസംഘവും അവിടെ ധാമില് ഉണ്ടാകണം. അല്ലാതെ നമ്മൾ ടൂറ് പോകുന്ന പോലെ ധാമിനെ കുറിച്ച് പറഞ്ഞു തരാൻ ആരും ഇല്ലാതെ നമ്മൾ ഫാമിലി ആയിട്ട് ഒരു പിക്നിക്കിന് പോകുന്ന പോലെ പോയാൽ ഒരു പ്രയോജനവും ഇല്ല. നമ്മൾ ഭക്തന്മാരുമായിട്ട് വേണം ധാം, മധുര, വൃന്ദാവനം, ദ്വാരക അങ്ങനെയുള്ള ധാമുകൾ സന്ദർശിക്കാൻ. അപ്പൊ നമ്മൾ ചെവി കൊണ്ടാണ് കാണേണ്ടതെന്ന് പറയും. കാരണം ഭക്തന്മാരിൽ നിന്ന് നമ്മൾ കേൾക്കണം ആ ധാമില് ഭഗവാന്റെ ഓരോ ലീലകൾ നടന്ന കാര്യങ്ങളും. ആ ഭക്തി നമുക്ക് ഉയരണമെങ്കിൽ അങ്ങനെ വേണം. അപ്പൊ ആ ശാസ്ത്രങ്ങൾ വായിക്കുകയും ഭക്തനുമായിട്ട് സംഘം ചേരുകയും ചെയ്യുമ്പോൾ ഭക്തനിൽ നിന്ന് കേൾക്കുമ്പോൾ നമ്മൾ കൂടുതൽ ശുദ്ധീകരിക്കപ്പെടും. പിന്നീട് നമുക്കൊരു ഭാവം ഉണ്ടാവും, ഈ ഭഗവാൻ ഇങ്ങനെ വന്ന് ലീലകൾ ആടിയത് കൊണ്ടല്ലേ നമുക്ക് ഇവിടൊക്കെ പോകാനും ഭഗവാൻ ഇതൊക്കെ കേൾക്കാനും സാധിച്ചത്. ഭഗവാൻ ഇങ്ങനെ വന്നില്ല എന്നുണ്ടെങ്കിൽ, വൃന്ദാവനത്തിലൊന്നും വന്നില്ല, ഭഗവാൻ അങ്ങ് ഗോലോകത്തിൽ തന്നെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വെറുതെ നാമജപം മാത്രം, നമുക്ക് എങ്ങനെ ഭഗവാനെ ആസ്വദിക്കും നമ്മൾ? ഭഗവാന്റെ ലീലകൾ അതാണ് ഭക്തന്മാർക്ക് ഭഗവാൻ അവതരിക്കുന്നത്. നമുക്കറിയാം, പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവം. 3 കാര്യങ്ങൾ പറയുന്നു. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്ടന്മാരെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും. പക്ഷെ ഇതിനേക്കാളും ഉപരി തന്റെ ഭക്തന്മാർക്ക് ആനന്ദം കൊടുക്കാനായിട്ട് ഈ ഭഗവാൻ ലീലകൾ ആടിയത് കൊണ്ടാണ് നമുക്കത് ആസ്വദിക്കാൻ പറ്റുന്നത്. അപ്പോ ഈ ലീലകൾ ആടിയല്ലോ, ഭഗവാൻ എത്ര കാരുണ്യവാനാണ്, നമുക്ക് വേണ്ടിയല്ലേ നമുക്കിതെല്ലാം പറയാനും കേൾക്കാനും. അപ്പൊ ഭക്തിയുത സേവനത്തിൽ നമുക്ക് ഭഗവാനെ കുറിച്ച് പറയാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? ഭഗവാന്റെ ഓരോ ലീലകൾ, ഗോവർദ്ധന ഉയർത്തിയ ലീല, ആ കാളിയമർദ്ദന ലീല, ബ്രഹ്മവിമോഹന ലീല, ഇതൊക്കെ ഭഗവാൻ ലീലകൾ ആടിയത് കൊണ്ട് നമുക്കത് കേൾക്കുന്നു. അപ്പൊ അങ്ങനെ അത് കേട്ട് നമ്മൾ ശുദ്ധീകരിക്കപ്പെടുകയാണ്. ഇതെല്ലാം അതുപോലെ ഭഗവാൻ അങ്ങനെ വന്ന് ലീലകൾ ആടിയ സ്ഥലത്ത് നമുക്ക് പോവാൻ സാധിച്ചു. അങ്ങനെ അവിടെ നിന്ന് നമുക്ക് ഭഗവാന്റെ സ്മരണ ഉണ്ടാകുന്നു. അങ്ങനെ ഹൃദയത്തിൽ നമുക്ക് ഭഗവാനോടുള്ള ആ ഭക്തി വർദ്ധിക്കുന്നു, നമുക്ക് ആനന്ദം ഉണ്ടാകുന്നു, ആ ഒരു അതീന്ദ്രിയ ഭാവത്തിലേക്ക് ഉയരാൻ സാധിക്കുന്നു. ഇതെല്ലാം ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്. അതുകൊണ്ടാണ് മധുരാവാസം നമുക്ക് പ്രധാനമെന്ന് പറയുന്നത്. യമുനയിലെ ഭഗവാനെ ഞാൻ ഓർക്കുന്നു, പക്ഷികൾ ചിലയ്ക്കുന്നു, എനിക്ക് സന്തോഷം നൽകുന്നു. ലളിതമായി വൃന്ദാവനത്തെ ഓർക്കുന്നത് യഥാർത്ഥത്തിൽ വസിക്കുന്നതിനെ കുറിച്ച് എന്താണ് സംസാരിക്കേണ്ടതെന്ന് പെട്ടെന്ന് ഉണർത്താൻ കഴിയും. അപ്പൊ നമ്മൾ അവിടെ വൃന്ദാവനത്തെ ഓർക്കുമ്പോ അവിടെ ഭഗവാന്റെ ലീലകളെ കുറിച്ച് നമുക്ക് ഓർക്കാം. നമുക്ക് ആ ഭാവം ഉണ്ടാവും, ആ ഭാവം നമുക്ക് ഉണർത്താൻ സാധിക്കും. കൂടാതെ നമ്മളുടെ സ്വരൂപം എന്താണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. സ്വരൂപസിദ്ധി, അത് ഭാവഭക്തിയിൽ വരുമ്പോഴേ ഇതെല്ലാം മനസ്സിലാവും. ഇപ്പൊ നമ്മൾ അവിടെ പോയാൽ ഇതൊന്നും മനസ്സിലാവില്ല. നമ്മൾ ആരാന്ന് പോലും നമുക്കറിയില്ല. നമ്മൾ ഭഗവാന്റെ ധാമത്തിൽ ആരായിരുന്നു, ഇത് നമ്മൾ മനസ്സിലാക്കാൻ നമ്മൾ ഈ 5 ഭക്തിയുത സേവനത്തിന്റെ 5 പഞ്ചാംഗ ഭക്തി ചെയ്ത് വേണം നമുക്കത് ഉണർത്താൻ. അപ്പൊ ആ ഭാവഭക്തിയിൽ എത്തുന്ന വ്യക്തിക്ക് അറിയാം, ഞാൻ ഭഗവാന്റെ ധാമത്തിൽ ആരായിരുന്നു, ഞാൻ ഒരു ഗോപികയായിരുന്നോ, ഞാൻ അവിടുത്തെ തത്തയായിരുന്നോ, അവിടുത്തെ മയിലായിരുന്നോ, അതോ ഭഗവാന്റെ ശരീരത്തിലുള്ള ഏതെങ്കിലും ആഭരണമായിരുന്നോ? അവിടെയുള്ള എല്ലാത്തിനും അവബോധമുണ്ട്. നമ്മൾ ഇവിടുത്തെ പോലെയല്ല. ഇവിടെ നമുക്ക് ഏത് വസ്തു, കുറെ ജഡവസ്തു ഉണ്ട്, പിന്നെ
ജീവനുള്ള വസ്തുക്കളുണ്ട്. പക്ഷേ ഭഗവാന്റെ ധാമത്തില് എല്ലാ വസ്തുക്കൾക്കും അവബോധമുണ്ട്. അപ്പൊ ഭഗവാന്റെ ശരീരത്തിലെ ആഭരണങ്ങൾക്ക്, കയ്യിലെ ഓടക്കുഴലിന്, മയിൽപീലിക്ക് എല്ലാത്തിനും അവബോധമുണ്ട്. അപ്പൊ അവിടുത്തെ മരങ്ങൾക്കെല്ലാം അവിടുത്തെ പുല്ലാണെങ്കിലും അവിടെയുള്ള കല്ലാണെങ്കിലും മണ്ണാണെങ്കിലും എല്ലാത്തിനും അവബോധമാണ്. അപ്പൊ നമുക്ക് ആ സ്വരൂപ സിദ്ധി ഉണ്ടാകും. ഈ ധാമിൽ ചെല്ലുമ്പോൾ അത് ഉണരും. ഞാൻ ആരായിരുന്നു, ഭഗവാനെ ഞാൻ അവിടെ എന്ത് സേവയായിരുന്നു ചെയ്തത് എന്ന് മനസ്സിലാവും. അത് ആർക്കേ മനസ്സിലാവൂ? ഭാവഭക്തിയിലെ സ്റ്റേജിൽ വരുമ്പോഴാണ് നമുക്ക് ഇതൊക്കെ മനസ്സിലാകുന്നത്. അപ്പൊ ധാമിൽ ചെല്ലുമ്പോ അത്രയും പ്രാധാന്യമാണ്. കനിഷ്ഠാധികാരികളായിട്ടുള്ള ഒരു ധാമിൽ ചെന്നാൽ അവർക്ക് ആധ്യാത്മികമായിട്ട് നല്ല ഒരു മാറ്റം, കാരണം ധാമിന്റെ ഇൻഫ്ലുവൻസ് നമുക്കുണ്ടാവും. ആര് അവിടെ കാലുകുത്തിയാലും അവർക്ക് ആ ധാമിന്റെ ആ ഒരു ഗുണം, ആ ധാമിൽ വെച്ച് നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ മറ്റു സ്ഥലത്ത് ചെയ്യുന്നതിന്റെ 10 മടങ്ങ് അല്ലെങ്കിൽ 100 മടങ്ങ് ഫലമാണ് കിട്ടുക. പക്ഷെ സൂക്ഷിക്കണം. എന്താണ് അവിടെ പോയി അതിലുള്ള ഒരു ഡിസഡ്വാൻറ്റേജ് എന്താണ്? ധാമിൽ പോയി നമ്മൾ പുണ്യം, അതായത് ഭക്തിയുത സേവനമൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഗുണം 100 മടങ്ങ് കിട്ടുന്നു. പക്ഷേ എന്താണ് ആ പക്ഷേ? അപരാധം ചെയ്യരുത്. ഹരിബോൾ. അതെ, അപരാധം വളരെ പ്രധാനമാണ്. നമ്മൾ അവിടെ പോയി അപരാധം ചെയ്താൽ അത് അതേപോലെ ആ അപരാധം നമുക്ക് 100 മടങ്ങായിട്ടായിരിക്കും നമുക്ക് അപരാധം വരിക. അതുകൊണ്ടാണ് വൃന്ദാവനത്തിലൊക്കെ പോകുമ്പോൾ നമ്മള് ഭക്തരുമായിട്ട് അപരാധം ചെയ്യാനേ പാടില്ല എന്ന് പറയുന്നത്. പക്ഷെ തുടക്കത്തിലൊക്കെ പോകുന്ന ഒരുപാട് പേര് നമുക്ക് കാണാം. അതുകൊണ്ട് ശരിക്കും നമ്മള് ഭക്തരില് തുടക്കത്തിൽ നമ്മൾ വരുമ്പോ ഇപ്പൊ നാമൊക്കെ ജപിക്കാൻ തുടങ്ങി, അപ്പൊ ഭക്തരുമായിട്ട് നമ്മള് ഇങ്ങനെ ഒരു യാത്രയുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് സാമ്പത്തിക സ്ഥിതി നല്ലതായിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ ഏത് യാത്രയുണ്ടെങ്കിലും പോകും. പക്ഷെ അവരുടെ അവബോധം ശുദ്ധീകരിക്കപ്പെടാത്തത് കൊണ്ട് അവരെല്ലാത്തിലും കുറ്റം കാണും. ഇപ്പൊ അവിടെ ചെന്ന് നമുക്കൊരു ഫുഡ് കിട്ടുവാണെങ്കിൽ ഇതിൽ ഉപ്പില്ല, ഇതിൽ എരിവില്ല, ഇതിന് എല്ലാത്തിനും കുറ്റവും കുറവുമാണ് കാണുന്നത്. ശരിക്കും അതൊക്കെ അപരാധമാണ്. നമ്മൾ അതുകൊണ്ടാണ് വൃന്ദാവനത്തിൽ പോകുമ്പോ നമ്മൾ ഭക്തി ചെയ്ത് ഒരു 5-6 വർഷമൊക്കെ ആയിട്ട് വേണം, കുറച്ചുകൂടെ ഉയർന്ന് അവബോധം കുറെ ക്ലീൻ ചെയ്തിട്ട് വേണം പോണം എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പൊ നമ്മൾ തുടക്കത്തിലെ ഒരു ആൾക്കാർ പോകുന്നുണ്ട്. പക്ഷെ ഇവരിത് അറിയാതെ അവിടെ പോയിട്ട് ശരിക്കുമുള്ള നമ്മൾ ഇത്രയും നാളും, കാരണം പല ജന്മങ്ങൾ ചെയ്ത ആ കർമ്മം നമ്മളുടെ ഹൃദയത്തിൽ ഇങ്ങനെ അടിഞ്ഞുകൂടിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഒരുപാട് നാമം ജപിച്ചാലേ നമ്മളുടെ ഹൃദയം ശുദ്ധീകരിക്കപ്പെടും. അപ്പൊ നമ്മളുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എന്ത് കണ്ട നമ്മൾ എല്ലാത്തിനും ഒരു ദ്വന്ദ്ങ്ങളുള്ള ലോകത്താണ്. ചിലത് ഇഷ്ടമാണ്, ചിലത് ഇഷ്ടമല്ല, ഇത് നല്ലത്, ഇത് ചീത്ത, അങ്ങനെയൊക്കെ ഉള്ള ദ്വന്ദ്ങ്ങളോട് കൂടി നമ്മൾ പോകുമ്പോ ഇവിടെ നാട്ടിൽ എങ്ങനെയാണോ അതേ ഭാവത്തിൽ തന്നെ നമ്മൾ അവിടെ പോയും ഓരോരുത്തരെ കുറ്റം പറയുകയും അത് ശരിയല്ല, ഇവരൊക്കെ എന്താ ഇങ്ങനെ, അങ്ങനെയൊക്കെ ഓരോന്ന് പറയും. അതൊക്കെ അപരാധമാണ്. നമ്മള് വൃന്ദാവനത്തില് അല്ലെ ധാമിൽ പോകുമ്പം ഏറ്റവും പ്രധാനമായിട്ട് കാണേണ്ട ആരെയും അവിടെയുള്ള ധാം വാസികളെ ഭൗതികമായ കണ്ണുകളോട് കാണാനേ പാടില്ല. അവര് എന്തൊക്കെ ചെയ്താലും അവര് രാധാറാണിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. ധാമിലുള്ള ഓരോ പ്രാണികൾ, അവിടുത്തെ മൃഗങ്ങൾ പോലും നമ്മളെക്കാൾ ഒരുപാട് ഉയർന്ന ലെവലിലാണ്. സാമ്പത്തികമായിട്ട് താഴ്ന്നതായിരിക്കും. ഭൗതികമായിട്ടുള്ള കണ്ണുകളോടുകൂടി കാണുകയേ ചെയ്യരുത് ധാമിലുള്ളവര്. അപ്പൊ നമുക്ക് തോന്നും ഇവരെന്താ ഇങ്ങനെ. ചിലപ്പോ ധാമിൽ താമസിക്കുന്ന ഒരു വ്യക്തി സിഗരറ്റ് വലിക്കുമായിരിക്കും. അപ്പൊ നമ്മൾ വിചാരിക്കും അയ്യോ ഇത് അപരാധം, സിഗരറ്റ് വലിക്കുന്നു, 4 യമനിയമങ്ങൾ പാലിക്കാത്തവരാണ്, അങ്ങനെ പോലും നമുക്ക് പറഞ്ഞുകൂടാ. അവിടെ ഉള്ളവര് അവരെന്തോ ചെയ്യട്ടെ, നമ്മൾ അവരെ ജഡ്ജ് ചെയ്യാൻ ആരുമല്ല. അത് മനസ്സിലാക്കി ആ അവബോധത്തിലോട് കൂടി വേണം നമ്മൾ ധാമിൽ പോകാൻ. ധാമിൽ ചെല്ലുമ്പോ അപരാധം ചെയ്യാതിരിക്കാൻ എന്ത് ചെയ്യണം? സദാസമയം നാമം ജപിക്കുക. നമ്മളെ ചാൻഡിങ് ബാഗ് എടുത്ത് എപ്പോഴും നാമം ജപിച്ചുകൊണ്ടിരിക്കുക. മറ്റുള്ളവരെ കാണുമ്പോഴും അതും ഭഗവാന്റെ രാധാറാണിയുടെ പ്രിയപ്പെട്ടവരാണെന്നുള്ള കണ്ണുകളോട് കാണുക. നമ്മളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലോ നമ്മളത് കേട്ട് അത് നമ്മള് തിരിച്ചൊന്നും പറയാതിരിക്കുക. ഇതെല്ലാമാണ് നമ്മള് ചെയ്യേണ്ട അവിടുത്തെ. കാരണം നമ്മള് വൃന്ദാവനത്തിൽ അറിയാലോ ഒരുപാട് കുരങ്ങന്മാരുണ്ട്. പല സ്ഥലങ്ങളിൽ പോകുമ്പോ പ്രത്യേകം പറയും നമ്മളെ ഫോണൊന്നും കയ്യിൽ വെക്കല്, കാരണം അവിടുത്തെ കുരങ്ങന്മാരെ എടുത്തോണ്ട് പോയാൽ കിട്ടില്ല എന്ന് പറയും. അപ്പൊ നമ്മൾ അതനുസരിച്ച് പോയാൽ മതി. അപ്പൊ ചിലപ്പോ നമ്മുടെ ബാഗൊക്കെ പിടിച്ചു പറിക്കുക, അതൊക്കെ ചെയ്യാറുണ്ട്.
അപ്പൊ ഇവിടെ അപ്പൊ അതിന് കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അതുപോലും നമ്മൾ ചെയ്യാൻ പാടില്ല. അവിടുത്തെ കുരങ്ങൻ ആണെങ്കിൽ പോലും നമ്മളെക്കാൾ ഒരുപാട് ഉയർന്ന ആത്മാവാണ് അതെല്ലാം. അപ്പോ നമ്മൾ അവിടെ ധാമിൽ പോയി ആരെയും ജഡ്ജ് ചെയ്യാൻ പാടില്ല. ധാംവാസികളെ ഒന്നും പറയാൻ പാടില്ല. മനസ്സിൽ പോലും നമ്മൾ അങ്ങനെ കരുതാൻ പാടില്ല. അതെല്ലാം അപരാധമായി മാറും. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. മധുരാവാസം. എന്നാൽ നമ്മൾ അവിടെ ഭക്തിയുത സേവനം ചെയ്താലും നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള സ്മരണ ഉയരുകയാണ് ധാമിൽ ചെല്ലുമ്പോൾ. കൂടാതെ കൂടുതൽ ഭക്തി നമുക്ക് വർദ്ധിക്കും. നമുക്ക് നമ്മുടെ ധാമിൽ പോയിട്ട് വരുമ്പോ നമുക്കൊരു ഊർജം കിട്ടും. ഭക്തി ചെയ്യാനുള്ള ഒരു താല്പര്യമൊക്കെ നമുക്ക് കുറച്ചുകൂടെ കൂടുതൽ കിട്ടും. ഇതാണ് ധാമിലെ പ്രത്യേകത. എന്നാൽ വലിയ ഭക്തന്മാര്, ഉയർന്ന ഭക്തന്മാർക്ക് ധാമിൽ പോകണമെന്നില്ല. എവിടെ ചെന്നാലും അവര് ധാമായിട്ടാണ് കാണുന്നത്. ചൈതന്യ മഹാപ്രഭു ഒരു കാട് കാണുമ്പോൾ ഇത് വൃന്ദാവനമാണ്. ഏത് നദി കണ്ടാലും ചൈതന്യ മഹാപ്രഭു ഇത് യമുനയാണ്. അതുകൊണ്ട് ഉയർന്ന ശുദ്ധഭക്തർ ധാമിൽ പോയില്ലെങ്കിലും ആ ധാമിന്റെ ഓർമ്മകളും ആ ധാമിലാണെന്നുള്ള മനോഭാവവും അവർക്ക് ഉണരുന്നു. അപ്പോ നമ്മള് എന്നാൽ തുടക്കത്തിലുള്ളവർ തീർച്ചയായിട്ടും ഒരിക്കലെങ്കിലും നമ്മളെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ധാമുകൾ സന്ദർശിക്കണം. അവിടെ പോയി നമ്മൾ കൂടുതൽ ശുദ്ധീകരിക്കപ്പെടാൻ സാധിക്കും. ഹരേ കൃഷ്ണ. ഇനി ഇതില് ശ്രീല പ്രഭുപാദയുടെ വൈദഗ്ധ്യം പറയുന്നു. ഈ 5 തൂണുകളിൽ ആസ്പദമാക്കിയാണ് ഇസ്കോൺ നിർമ്മിച്ചത്. ഇസ്കോൺ നോക്കിക്കോ, നമുക്ക് അറിയാലോ എന്താണ് നമ്മൾ ഈ ശ്രീ രാധാ ഗോവിന്ദാസ് ക്ഷേത്രത്തിൽ എന്താ ചെയ്യുന്നത്. ഈ 5 കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. 5 കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ മധുരാവാസം എന്ന് പറഞ്ഞാൽ ഇടയ്ക്കൊക്കെ യാത്രകൾ ക്ഷേത്രങ്ങൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ നമുക്ക് പങ്കെടുത്ത് യാത്ര ചെയ്യാൻ സാധിക്കും. എല്ലാ ദിവസവും നാമജപം, രാവിലെ 5 തൊട്ട് 6 വരെ നാമജപം, എല്ലാ ദിവസവും 7 മണി തൊട്ട് 8 മണി വരെ ശ്രീമദ് ഭാഗവത ശ്രവണം, വിഗ്രഹാരാധന, മംഗലാരതി, രാവിലെ 4:30 തൊട്ട് 5 മണി വരെ മംഗലാരതി, പിന്നെ യാത്രകൾ സംഘടിപ്പിക്കുന്നു. അപ്പൊ ഈ 5 തൂണുകളും എല്ലാം ഇസ്കോൺ നിർമ്മിച്ചു ശ്രീല പ്രഭുപാദർ. ക്ഷേത്ര വിഗ്രഹാരാധനയുണ്ട്, ശ്രീമദ് ഭാഗവത ക്ലാസ് ഉണ്ട്, ഭക്തനുമായിട്ടുള്ള സംഘമുണ്ട്, രാവിലെയും വൈകുന്നേരവും നാമജപമുണ്ട്. മായാപൂരിലും വൃന്ദാവനത്തിലുമെല്ലാം വാർഷിക ഉത്സവങ്ങളിലെല്ലാം നമ്മളെ ഇസ്കോണിൽ ക്ഷേത്രങ്ങളിൽ കൊണ്ടുപോകുന്നുണ്ട്. ഏത് ഇസ്കോൺ ക്ഷേത്രമാണേലും ഒരുപാട് യാത്രകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ധാമുകൾ സന്ദർശിക്കാം. എല്ലാ ദിവസവും നാമജപം, ഭക്തരുമായിട്ടുള്ള സംഘം. അപ്പൊ ഇസ്കോൺ ക്ഷേത്രം ഉള്ളത് കൊണ്ടാണ് നമുക്ക് കൂടുതൽ ഭക്തരുമായിട്ട് സംഘം ചേരാൻ തന്നെ സാധിക്കുന്നത്. അപ്പൊ ഈ 5 തൂണുകളും ഇസ്കോണിൽ സ്ഥാപിച്ചിരിക്കുന്നു ശ്രീല പ്രഭുപാദ്. അങ്ങനെ ഭക്തി ഉണർത്താൻ ഇസ്കോൺ ഏറ്റവും ശക്തമാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് 5 കാര്യങ്ങൾ ഇവിടെ പറയുന്നത്. ഇനി നമുക്കിവിടെ നോക്കാം 13ാമത്തെ അധ്യായത്തില് ഭക്തിയുത സേവനത്തെ കുറിച്ചുള്ള ഈ പ്രസ്താവനകൾ അതിശയോക്തിപരമെന്ന് തോന്നിയേക്കാം. എന്നാൽ ഇതിൽ അതിശയോക്തി സ്പർശമേ ഇല്ല. മതഗ്രന്ഥങ്ങൾ അനുസരിച്ച് പല ഭക്തന്മാർക്കും ഇത്തരം സമ്പർക്കത്തിന്റെ ഫലം ഉണ്ടായത് വളരെ പെട്ടെന്നായിരുന്നു. എല്ലാവർക്കും ഇത് സാധിച്ചിട്ടില്ലെങ്കിലും. ഉദാഹരണത്തിന് ക്ഷേത്രത്തിലെ സുഗന്ധ വസ്തുക്കൾ ഘ്രാണിച്ച് നിമിഷങ്ങൾ കൊണ്ട് തന്നെ കുമാരന്മാർ ഭക്തന്മാരായി തീർന്നു. കൃഷ്ണനെ കുറിച്ച് കേട്ട നിമിഷത്തിൽ തന്നെ തന്റെ സുന്ദരിയായ കാമുകിയെ പോലും ഉപേക്ഷിച്ച് വില്ലുമംഗല താക്കൂറ മധുരയിലും വൃന്ദാവനത്തിലും എത്തി ഒരു തികഞ്ഞ വൈഷ്ണവനായി മാറി. ഇതൊന്നും കഥയോ അതിശയോക്തിയോ അല്ല, എല്ലാം വസ്തുതയാണ്. എല്ലാ ഭക്തന്മാർക്കും ഇതുപോലെ അനുഭവം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇനി ലേശം അതിശയോക്തിപരമാണെങ്കിൽ തന്നെ ക്ഷണികമായ ഭൗതിക സൗന്ദര്യത്തിൽ നിന്ന് കൃഷ്ണാവബോധത്തിന്റെ നിത്യ സൗന്ദര്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി അവയെ യഥാർത്ഥമായി കണക്കാക്കണം. അതേസമയം സ്വതേ കൃഷ്ണാവബോധവുമായി സമ്പർക്കമുള്ള ഒരാളിന് ഈ വിവരിച്ച അനുഭവങ്ങളൊന്നും അസാധാരണമല്ല താനും. വർണ്ണാശ്രമ തത്വങ്ങൾ കർശനമായി പാലിക്കുന്നവർക്ക് ക്രമേണ ഭക്തിയുത സേവനം കൊണ്ട് നേടാവുന്ന പരിപൂർണതയുടെ വിധാനത്തിലെത്താൻ സാധിക്കുമെന്ന് ചില പണ്ഡിതർ വാദിക്കുന്നു. എന്നാൽ പ്രാമാണികന്മാർ ആരും ഈ വാദഗതികൾ അംഗീകരിക്കുന്നില്ല. അപ്പോ ഇവിടെ നോക്കിക്കോണം,
ഈ പറയുന്ന 64 എണ്ണത്തിൽ ഇനങ്ങൾ ഇപ്പൊ രൂപ ഗോസ്വാമി നമുക്ക് പറഞ്ഞു തന്നു. ഇതിൽ ഒരിടത്ത് പോലും വർണ്ണാശ്രമ ധർമ്മത്തെ കുറിച്ച് പറയുന്നില്ല. അപ്പൊ ഭക്തിയുത സേവനത്തിന്റെ ക്രമേണയുള്ള വികാസത്തിനെ കുറിച്ച് രാമാനന്ദരായുമായുള്ള സംവാദത്തിൽ ചൈതന്യ മഹാപ്രഭു ഈ ആശയത്തെ നിരാകരിച്ചിട്ടുണ്ട്. വർണ്ണാശ്രമ ധർമ്മത്തിന്റെ പ്രാധാന്യത്തെ അദ്ദേഹം തീരെ അംഗീകരിക്കുന്നില്ല. വർണ്ണത്തെയും ആശ്രമത്തിന്റെയും ഉത്കർഷം കേവലം ബാഹ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ അത് വർണ്ണാശ്രമം പാലിക്കണമെന്ന് ഒരു നിർബന്ധം അവിടെ പറയുന്നില്ല, അത് ബാഹ്യമായിട്ടുള്ളതാണ്. ഈ 64 ഇനത്തിലും രൂപഗോസ്വാമി ആദ്യം പറഞ്ഞത് എന്താണ്? ഏറ്റവും പ്രധാനമായിട്ട് പറഞ്ഞ എന്താണ്? ഫസ്റ്റ് പറഞ്ഞ ഓർമ്മയുണ്ടോ? ആദ്യം പറഞ്ഞത് ഹരേ കൃഷ്ണ 64 ഇനത്തിൽ ആദ്യം പറഞ്ഞത് ഹരേ കൃഷ്ണ ആർക്കും ഓർമ്മയില്ല? 64 ഇനത്തിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ അത് പറഞ്ഞിട്ടാണ് പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം രൂപഗോസ്വാമി പറഞ്ഞു. ഹരേ കൃഷ്ണ, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ മാതാജി? മാതാജി ഓക്കെ. ആദ്യം പറഞ്ഞത് ഗുരുവിൽ നിന്ന് ദീക്ഷ എടുക്കുക. അല്ലാതെ നമ്മൾ ഈ വർണ്ണത്തിലായിരിക്കണം, നമ്മൾ സന്യാസി ആയിരിക്കണം, നമ്മൾ വിവാഹം കഴിച്ചവരായിരിക്കണം, ബ്രഹ്മചാരി ആയിരിക്കണം, ഇതൊന്നും അല്ല പറഞ്ഞത്. അപ്പൊ വർണ്ണാശ്രമ ധർമ്മം എന്ന് പറഞ്ഞാൽ അത് ബാഹ്യമായിട്ടുള്ളതാണ്. നമ്മൾ ആരായാലും, നമ്മൾ ബ്രാഹ്മണരാകാം, വൈശ്യനാകാം, ക്ഷത്രിയനാകാം, ശൂദ്രനാകാം, ഇതൊന്നും ഒരു ക്രൈറ്റീരിയ അല്ല. നമ്മൾ ബ്രഹ്മചാരിയാകാം, ഗൃഹസ്ഥനാകാം, വാനപ്രസ്ഥനാകാം, സന്യാസിയാകാം, ആരോ ആകട്ടെ, ഇതൊന്നും പ്രാധാന്യമല്ല. നമ്മൾ പക്ഷെ പ്രധാനം എന്താണ്? ആരായാലും നമ്മൾ ദീക്ഷ എടുക്കണം. ദീക്ഷ എടുക്കണമെങ്കിൽ അതിനു മുമ്പ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. നമ്മള് നാമം ജപിക്കണം, 4 യമനിയമങ്ങൾ പാലിക്കണം. അപ്പൊ വർണ്ണാശ്രമ ധർമ്മം എന്ന് പറഞ്ഞാൽ അത് ബാഹ്യമായിട്ടുള്ളതാണ്. വർണ്ണത്തിന്റെയും ആശ്രമത്തിന്റെയും ഉത്കർഷം കേവലം ബാഹ്യമാണെന്ന് പറഞ്ഞു. കുറെ കൂടി ശ്രേഷ്ഠമായ ഒരു തത്വമുണ്ട്. മറ്റെല്ലാ തത്വങ്ങളും ഉപേക്ഷിച്ചിട്ട് കൃഷ്ണാവബോധത്തിന്റെ സമ്പ്രദായം കൈക്കൊള്ളണമെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. അതാണ് സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ പരിപൂർണത കൈവരുത്താൻ അത് സഹായിക്കും. അപ്പൊ നമ്മളെ വർണ്ണാശ്രമ ധർമ്മം ശരിക്കും സ്ഥാപിച്ച എന്തിനാണ്? ഭഗവാൻ തന്നെ പറഞ്ഞു, ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ. ഗുണത്തിനെയും കർമ്മത്തിനെയും വെച്ച് 4 വർണ്ണങ്ങൾ ഭഗവാൻ നിർമ്മിച്ചു. എന്നിട്ട് അതേ ഭഗവാൻ തന്നെ പറയുന്നു, എല്ലാ ധർമ്മവും ഉപേക്ഷിക്കുക, എന്നിൽ ശരണം പ്രാപിക്കുക. അപ്പൊ എന്തിനാണ് ഭഗവാൻ ചാതുർവർണ്ണ്യം സ്ഥാപിച്ചത്? ക്രമേണ നമ്മൾ അങ്ങോട്ട് എത്താൻ വേണ്ടിയാണ്. ഒരു മൃഗതുല്യമായിട്ടുള്ള ജീവിതം അല്ല നയിക്കേണ്ടത്. അങ്ങനെ മൃഗതുല്യമായ ജീവിതം നയിക്കുന്നതിന് പകരം നമ്മൾ ഈ വർണ്ണാശ്രമ വ്യവസ്ഥ പാലിക്കുക. അങ്ങനെ പയ്യെ പയ്യെ അടുത്ത തട്ടിൽ വന്ന് അങ്ങനെ ഉയരാൻ വേണ്ടിയാണ് ഭഗവാൻ ഇത് വെച്ചത്. അപ്പൊ ഒരു ഭക്തിയിൽ വന്ന വ്യക്തിക്ക് ഇതൊന്നും പ്രാധാന്യമില്ല, അത് ബാഹ്യമായിട്ടുള്ളത് മാത്രമാണ് എന്ന് പറയും. കൃഷ്ണാബോധത്തിന്റെ സമ്പ്രദായം കൈക്കൊള്ളണമെന്നാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാൻ പറയുന്നു, സ്വാത്മ പ്രചോദിതമായി എന്റെ ലീലാവിലാസങ്ങളെയും പ്രവർത്തനങ്ങളെയും കുറിച്ച് കേൾക്കാനുള്ള അത്യാസക്തി ഉണ്ടാകുന്നത് വരെ വർണ്ണാശ്രമ ധർമ്മങ്ങൾ പാലിക്കുന്നത് കൊള്ളാം. അപ്പൊ വർണ്ണാശ്രമ ധർമ്മം പാലിക്കുന്നതിന്റെ ഗുണം എന്താണ്? പയ്യെ പയ്യെ നമുക്ക് ഭഗവാനോട് ആകർഷണം വരും. ഭഗവാനെ കുറിച്ച് കേൾക്കാനുള്ള ആസക്തി ഉണ്ടാക്കാൻ വേണ്ടിയാണ് വർണ്ണാശ്രമ ധർമ്മം പാലിക്കണം എന്ന് പറയുന്നത്. ആസക്തി ഉണ്ടായാൽ പിന്നെ ഇതിന് പ്രാധാന്യമില്ല. വർണ്ണാശ്രമ ധർമ്മത്തിന്റെ പ്രാധാന്യം, അങ്ങനെയെങ്കിലും നമ്മൾ കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻ പാലിക്കുമല്ലോ. ഒന്നും ചെയ്യാത്തതിലും നല്ലതാണ് നമ്മൾ ഈ വ്യവസ്ഥകളൊക്കെ പാലിച്ച് ജീവിക്കുക. അങ്ങനെ പയ്യെ പയ്യെ ഉയർന്നുയർന്ന് ഭഗവാനെ കുറിച്ച് കേട്ട് അത്യാസക്തിയിൽ വരിക. ആസക്തിയിൽ വന്നാൽ പിന്നെ വർണ്ണാശ്രമ ധർമ്മത്തിന് പ്രാധാന്യമില്ല. നമ്മൾ കാരണം ആ ഒരു ലെവലിലെത്തി, സർവധർമാൻ പരിത്യജ് ആ ലെവലിലേക്ക് എത്തിക്കഴിയും. അപ്പൊ ഇപ്പോഴത്തെ സമൂഹത്തിൽ നമുക്ക് കാണാം, എല്ലാരും ഒരു മൃഗ തുല്യമായിട്ടുള്ള ജീവിതമാണ്. തിന്നുക, ഉറങ്ങുക, പ്രത്യുത്പാദനം ചെയ്യുക, അതുപോലെ ഡിഫെൻഡ് ചെയ്യുക, ഈ 4 കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വർണ്ണാശ്രമ ധർമ്മത്തിൽ വരുമ്പോൾ നമ്മൾ ഇതിൽ നിന്ന് നമ്മളൊരു മനുഷ്യൻ, ഒരു മിനിമം മനുഷ്യനാകുന്നത്
മനുഷ്യ ജീവിതം നയിക്കുന്നത് നമ്മൾ വർണ്ണാശ്രമ വ്യവസ്ഥ പാലിക്കുമ്പോഴാണ്. അതായത് ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര അങ്ങനെ. അപ്പൊ ഇപ്പോ നമുക്കറിയാം നമ്മുടെ ഈ ഒരു കലിയുഗത്തിൽ നമുക്ക് ആരാണ് ബ്രാഹ്മണർ, ആരാണ് ക്ഷത്രിയൻ, ആരാണ് വൈശ്യൻ ഒന്നും പറയാൻ പറ്റില്ല. എല്ലാം മിക്സ് ആയിട്ടിരിക്കുകയാണ്. അപ്പോ എന്ത് ചെയ്താൽ മതി? നമ്മൾ കൃഷ്ണാവബോധം സ്വീകരിച്ചാൽ മതി. നമ്മൾ ആ കൃഷ്ണാവബോധം സ്വീകരിക്കാനായിട്ട് നമ്മൾ ഏത് വർണ്ണമാകണം, ഏത് ആശ്രമമാണ്, ഇതൊന്നും ഒരു ഒരു ക്രൈറ്റീരിയ അല്ല. അപ്പൊ കൃഷ്ണാവബോധം സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ വർണ്ണാശ്രമ ധർമ്മം പാലിക്കുന്നതിന് തുല്യമാണ്. നമ്മൾ അതിലും ഉയർന്ന ലെവലിലെത്തുകയാണ്. നാമം ജപിക്കുക, ഇതുപോലെ ഈ പറഞ്ഞ 5 അംഗങ്ങൾ നമ്മൾ പ്രാവർത്തികമാക്കുക. അപ്പോ അത് എന്തിനു തുല്യമായി? എല്ലാം ഉപേക്ഷിച്ച് ഭഗവാനിൽ നമ്മൾ ശരണം പ്രാപിക്കുകയാണ്. അങ്ങനെ നമുക്ക് ഭക്തിയിൽ ഉയരാൻ സാധിക്കും. സാമ്പത്തിക ലാഭത്തിനും ഐന്ദ്രിയ സംതൃപ്തിനും മുക്തിക്കുമെല്ലാം ഉതകുന്ന മതപരമായ അനുഷ്ഠാനങ്ങളാണ് വർണ്ണാശ്രമ ധർമ്മത്തിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. കൃഷ്ണാബോധം വളർത്തിയെടുത്തിട്ടില്ലാത്ത ആളുകൾക്ക് ഇതൊക്കെ കൊള്ളാം. വാസ്തവത്തിൽ മതഗ്രന്ഥങ്ങൾ നിർദ്ദേശിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം കൃഷ്ണാവബോധത്തിലേക്ക് അടുപ്പിക്കാനുള്ള ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. എന്നാൽ പരാപേക്ഷ കൂടാതെ തന്നെ കൃഷ്ണപ്രേമം വികസിച്ചിട്ടുള്ള ആൾ മതഗ്രന്ഥങ്ങളിൽ പറയുന്ന ധർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ട കാര്യമില്ല. അപ്പൊ പ്രേമ ഭക്തിയിലെത്തിയ ഒരു വ്യക്തിക്ക് അത് അനുഷ്ഠിക്കേണ്ട കാര്യമില്ല. അപ്പൊ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, നമ്മളൊന്നും ആ ലെവലിൽ എത്തിയില്ല, നമ്മളെല്ലാരും തുടക്കക്കാരാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഈ നിയമങ്ങളെല്ലാം പാലിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. എനിക്ക് വർണ്ണാശ്രമം ഒന്നും ബാധിക്കില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഉപേക്ഷിക്കുകയല്ല. നമ്മൾ ഗൃഹസ്ഥാശ്രമം സ്വീകരിച്ചിപ്പം സ്ത്രീകൾ എല്ലാരും ഗൃഹസ്ഥാശ്രമികളാണ്. നമ്മളുടെ ഇസ്കോൺ പരമ്പരയില് അങ്ങനെ സ്ത്രീകൾ സന്യാസം സ്വീകരിക്കുന്നത് വളരെ അപൂർവമായിട്ടുള്ള കേസസിലാണ്. പ്രഭുപാദർ പറഞ്ഞിട്ടുള്ളത് സ്ത്രീകൾ തീർച്ചയായിട്ടും ഗൃഹസ്ഥാശ്രമി അതായത് നമ്മുടെ ചാണക്യൻ പറഞ്ഞിട്ടുള്ള പോലെ കുറെ നാള് പിതാവിന്റെ സംരക്ഷണത്തിലാണ്, പിന്നെ ഭർത്താവിന്റെ സംരക്ഷണത്തിൽ, പിന്നെ മകന്റെ സംരക്ഷണത്തിൽ. അപ്പൊ സ്ത്രീ എപ്പോഴും ഒരു സംരക്ഷണത്തിലായിരിക്കണമെന്ന്. ഇപ്പൊ നമ്മൾ ഗൃഹസ്ഥാശ്രമം വാസിക്കുകയാണ്, അത് ഉപേക്ഷിച്ച് ഇപ്പൊ ഈ ഭക്തിരസാമൃത സിന്ധുവിൽ പറഞ്ഞിട്ടുണ്ട് ധർമ്മം അനുഷ്ഠിക്കേണ്ട കാര്യമില്ല, നമ്മൾ ഗൃഹസ്ഥാശ്രമമൊന്നും വേണ്ട. അതൊക്കെ ഒന്ന് ഉയർന്ന ഹൈ ലെവൽ ശുദ്ധ പ്രേമ ഭക്തി ലഭിച്ചവരുടെ കാര്യമാണ്. നമ്മള് ഇപ്പോ തുടക്കം കനിഷ്ഠാധികാരികളാകുമ്പോൾ നമ്മൾ ഇതൊക്കെ പാലിച്ച് വേണം ഉയർന്ന് വരാനായിട്ട്. നമ്മളെ ആ കൃഷ്ണാവബോധത്തിൽ ഉയരത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമേ വർണ്ണാശ്രമ ധർമ്മത്തിനുള്ളൂ. അതിലെത്തിക്കഴിഞ്ഞാൽ അത് അനുഷ്ഠിക്കേണ്ട കാര്യമില്ല എന്ന് ഇവിടെ പറയും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യഃ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ അനന്തകോടി വൈഷ്ണവ കി ജയ്. ശ്രീല പ്രഭുപാദ കി ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഭക്തിയുത സേവനത്തിന്റെ 64 അംഗങ്ങളും വിശദീകരിച്ചു കഴിഞ്ഞു. ഇനി അടുത്തത് ഭക്തിപരമായ യോഗ്യതകൾ. അത് നമുക്ക് നാളെ